ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അതപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായകയാൽ അതപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷൈരേതൈ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യത്തെ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ് തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഘേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഒരു കീർത്തനം ചൊല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത കിങ്കിണി പദ കമല കൃഷ്ണ കങ്കണ കരയുഗള കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല ദേവാ ജയ ജയ ഭാഗവത കിങ്കിണി പദ കമല കൃഷ്ണ
കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല ദേവാ ജയ ജയ ഭാഗവത ദധി നവനീത ഹര കൃഷ്ണ തരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമധര ദേവാ ജയ ജയ ഭാഗവത ദധി നവനീത ഹര കൃഷ്ണ തരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമധര ദേവാ ജയ ജയ ഭാഗവത ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവജന ദേവാ ജയ ജയ ഭാഗവത ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവജന ദേവാ ജയ ജയ ഭാഗവത നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത പൂന്ദാന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ ദേവാ ജയ ജയ ഭാഗവത പൂന്ദാന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി 2 മിനിറ്റ് കൂടിയില്ലേ? അതെ. പാടണമെങ്കിൽ പാടാം. ആർക്കെങ്കിലും ഭഗവാന്റെ കീർത്തനം ചൊല്ലണോ? ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ്. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോട്ടെ? ഓ ചൊല്ലിക്കോളൂ മാതാജി. 2 മിനിറ്റ് ഉണ്ട്. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കരിമൂകിൽ വന്നെന്റെ തിരുവൂടലെന്നൂടെ അരികിൽ വന്നെപ്പോഴും കാണാകേണേ കാലിൽ ചീലമ്പും കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം കിങ്ങിണിയും വളമോതിരവും ചാർത്തി ഭംഗിയോടെ ഒന്നു കാണാകേണം കീർത്തിയേറിയിടും ഗുരുവായൂർ കാർത്തിഹരൻ തന്നെ കാണാകേണം
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ കൊഞ്ചിപ്പിക്കുന്നതും കാണേണം. കൂത്താടിയും പശുക്കുട്ടികളുമായി എടുത്തു കളിപ്പതു കാണേണം. കെട്ടുകേടുകൂരലുമു വലിച്ചങ്ങു മുട്ടുകൂത്തുന്നതും കാണേണം. കേക്കികളെ പോലെ നൃത്തമാടുന്ന കേശവ പൈതലെ കാണേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ കൈതവ മൂർത്തിയെ കാണേണം. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കൂരുളിലെ ചഞ്ചന നേത്രനെ കാണേണം. കോലുകുഴലുമെടുത്തു വനത്തിൽ പോയി കാലിമേയ്ക്കുന്നതും കാണേണം. കൗതുകമേറുന്നോരുണ്ണി ശ്രീകൃഷ്ണന്റെ ചേതോനഹരരൂപം കാണേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കംസ സഹോദരി തന്നിൽ പിറന്നൊരു വാസുദേവൻ തന്നെ കാണേണം. കണ്ണന്റെ ലീലകൾ ഓരോന്നോ വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണേണം. കൃഷ്ണ മൂകിൽ വന്ന കാർമുകിൽ വന്ന കൃഷ്ണ ദക്ഷിണെ കൈത്തോഴുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമുകിൽ വർണ്ണന്റെ തിരുവൂടൽ എന്നോടെ അരികിൽ വന്നെപ്പോഴും കാണേണം. കാലിൽ ചിലമ്പും കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ധന്യവാദാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ധന്യവാദജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ വെൽക്കം ഓൾ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ധന്യവാദജി. ഹരേ കൃഷ്ണ ധന്യവാദജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വെൽക്കം വെൽക്കം. ഹരേ കൃഷ്ണ താങ്ക് യു. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നു നമുക്ക്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹരേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാദംഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി पाश्चात्य देशतारिणे. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा everybody. Hare Krishna. Hare Krishna, Mataji. Hare Krishna Sindhu Mataji. Krishna, Welcome Mataji. to 41st batch Mini Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Welcome to Krishna. 41st batch. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna everybody. Hare Krishna Mataji. Hare Krishna, Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Okay. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. പിന്നെ ആദ്യത്തെ ദിവസമാണ് ഗീതാധ്യായം. 18 ദിവസത്തിനുള്ളിൽ ശ്രീ രാധേ ഗോവിന്ദ ടെമ്പിൾ മംഗളൂരുവിൽ നിന്ന് നടക്കുന്ന ഇസ്കോൺ മംഗളൂരുവിൽ നിന്ന് നടക്കുന്ന 18 ദിവസത്തെ ഫസ്റ്റ് ലെവൽ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹാർട്ടി വെൽക്കം. 41st ബാച്ചാണ് നമ്മളുടെ. 40 ബാച്ചസ് വളരെ സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. 41st ബാച്ചാണ്. എല്ലാവരും കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. 18 ദിവസത്തെ ക്ലാസ് ആണ്. 18 ദിവസവും വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ 18 ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും ഓരോ ലെസൺ വെച്ചിട്ടാണ്. അപ്പം ഓരോ 18 ലെസൺസ് ആണ് നിങ്ങൾക്ക് ഗീതയിൽ. അപ്പൊ എല്ലാവരും എല്ലാ ദിവസവും വരാൻ ശ്രമിക്കുക. ഓക്കെ. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദർ ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ഇപ്പോഴത്തെ ശിക്ഷാ ഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ദിവസം ഇൻട്രൊഡക്ഷൻ ആണ്. അർജുന വിഷാദ യോഗം. എല്ലാവരും അവരവരുടെ ഡിവൈസസ് മ്യൂട്ട് ചെയ്ത് വെക്കുക പ്ലീസ്. എല്ലാവരും ഡിവൈസസ് മ്യൂട്ട് ചെയ്ത് വെക്കുക ഫോണൊക്കെ.
ഓക്കെ, സൗണ്ട് ഇല്ലേ? മിനി മാതാജി സൗണ്ട് ഇല്ലേ? ഓ മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കേക്കുന്നുണ്ട്, ചിലപ്പോ നാട്ടില് കേൾക്കുന്നുണ്ടോ? മഴ. കേക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് സൗണ്ട് ചെയ്യാം ഇല്ല എന്നാ നമുക്ക്. പറയണേ മാതാജി. ഹരേ കൃഷ്ണ. ചിലപ്പോ മഴയുടെ ആയിരിക്കുമോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഇവിടെ എനിക്കും കേൾക്കാനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെയും കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേൾക്കാനുണ്ട് മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനിയും കേൾക്കുന്നില്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് റൂമെങ്കിലും മാറിയിരിക്കാം. ഓക്കെ, ഇപ്പോ ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ സമയം പോകും. ഇന്നാണെങ്കിൽ വലിയ ലെസൺ ആണ്, ഇൻട്രൊഡക്ഷൻ ആണ്, കുറച്ചധികം പറയാനുണ്ട്. ഓക്കെ ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ആദ്യത്തെ ദിവസമാണ്. ഗീത എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാൻ എടുത്തിരിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഗീത ഭഗവാന്റെ പാട്ട് എന്നാണ് ഭഗവത് ഗീത എന്ന് പറയുന്നതിന്റെ ശരിയായ അർത്ഥം എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ ഫൗണ്ടർ ആചാര്യ ISKCON സ്ഥാപിച്ചത് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. AC എന്ന് പറഞ്ഞാൽ അഭയ ശരണാരവിന്ദ എന്നുള്ളതാണ്. ഭക്തിവേദാന്ത എന്നുള്ളത് വൈഷ്ണവ ഗൗഡീയ സംഘടന അദ്ദേഹത്തിന് നൽകിയ ടൈറ്റിലാണ്. അദ്ദേഹത്തിന്റെ ആ ബുദ്ധിയും ആ ഭക്തിയും എല്ലാം കണ്ട് എഴുതിയിരിക്കുന്ന ബുക്സ് എല്ലാം റെഫർ ചെയ്തതിനു ശേഷം ഇത് വൈഷ്ണവ ഗൗഡീയ സംഘടന അദ്ദേഹത്തിന് കൊടുത്തതാണ് ഭക്തി വേദാന്ത എന്ന ടൈറ്റിൽ. നമ്മൾക്ക് AC എന്ന് പറഞ്ഞാൽ അഭയ ശരണാരവിന്ദ. കൽക്കട്ടയിൽ ജനിച്ചു വളർന്ന അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ചെറുതായിരുന്ന സമയത്ത് തന്നെ രഥയാത്ര പോലെയുള്ള കാര്യങ്ങളൊക്കെ, ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ രഥയാത്ര ബലരാമനെയും സുഭദ്രയും വരുത്തിയിട്ട് രഥയാത്രയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കളിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കളികളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമികളാണ് അദ്ദേഹത്തിന്റെ ഗുരു. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഉപദേശപ്രകാരം ഹോൾ വേൾഡിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം 74-ാമത്തെ വയസ്സിൽ യാത്രയായി. ജലദൂത എന്ന് പറഞ്ഞ കപ്പലിൽ കയറിയിട്ട് യാത്രയായി. കയ്യിലാകെ ഉണ്ടായിരുന്നത് 40 റുപ്പീസും 2 ഭാഗവതത്തിന്റെ വോളിയൂംസും ഭഗവത്ഗീതയും മാത്രം. എന്നിട്ട് തിരിച്ചു വരുമ്പോഴോ എത്രയോ കോടി രൂപ ഉണ്ടായിരുന്നു, എത്രയോ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഭഗവാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഹാർട്ട് അറ്റാക്സും സ്ട്രോക്കും എല്ലാം ഷിപ്പിൽ വെച്ച് വന്നു എന്നിട്ട് ഭഗവാനെ കണ്ടതായിട്ട് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദര് പറയുന്നുണ്ട്. കണ്ടതായിട്ട് അടുത്ത് തന്നെ വന്നിരുന്നു, ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞതായിട്ട് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ തന്നെയാണ് സ്വയം കലിയുഗത്തിലെ ആളുകളെല്ലാം കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്പീഡ് നമ്മള് യൂട്യൂബിൽ നോക്കുക മാതാജി. നമ്മൾ ഇന്ന് കുറച്ചധികം പറയാനുള്ളതുകൊണ്ട് ഓൾറെഡി എന്റെ ഫ്ലോ ഇങ്ങനെ തന്നെ പോവുക. യൂട്യൂബില് കുറച്ച് പോസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പം ഹോൾ വേൾഡ് 74 ഇയേഴ്സിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഇത്രയും ഹോൾ വേൾഡ് എത്രയോ പ്രാവശ്യം ചുറ്റിക്കറങ്ങി വന്നു. 14 പ്രാവശ്യത്തോളം ചുറ്റിക്കറങ്ങി വന്നു. ഇന്ന് ആലോചിച്ചു നോക്കൂ, ആ പ്രായം 75 വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ റിട്ടയർ ആയിട്ട് മിണ്ടാണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് പ്രഭുപാദര് ഇതെല്ലാം പ്രചരിപ്പിക്കാനായിട്ട് പോയത്. നോ സൗണ്ട് ആണ് പറയുന്നത് മാതാജി. ഞാൻ റൂം മാറിയിരിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. റെക്കോർഡ് അങ്ങ് നോടിക്കൊണ്ടായുണ്ട്. മ്യൂട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, ഇത് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. പ്രഭുപാദരെ പറ്റിയുള്ള ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹോൾ വേൾഡ് എല്ലായിടത്തും എത്തിച്ചത് പ്രഭുപാദര് ഒറ്റ ഒരാളുടെ പ്രയത്നം മൂലമാണ്. ഇത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ISKCON നമ്മുടെ ഫൗണ്ടർ ആചാര്യയെ കുറിച്ച് പറഞ്ഞതിന് ശേഷം, ഗുരുവിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം നമുക്ക് ഭഗവത്ഗീതയിലേക്ക് പോകാം. അപ്പം ഇത് പ്രഭുപാദരുടെ വൃന്ദാവനത്തിലുള്ള
സമാധിയാണ് നമുക്ക് വന്ദിച്ചതിന് ശേഷം നമുക്ക് മുൻപിലുള്ള ക്ലാസ്സിലേക്ക് പോകാം. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മള് എല്ലാവരുടെ വീടുകളിലും ഭഗവത്ഗീത ഉണ്ടാകും. എത്രയോ വർഷങ്ങളായിട്ട്, എത്രയോ ചിലപ്പോൾ തലമുറകളായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. പക്ഷെ ആരും ചിലപ്പോ എടുത്തൊന്ന് വായിച്ചു എന്ന് പോലും വരില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോ എന്താ കിട്ടിയിരിക്കുന്നത്, നമ്മൾക്കൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ അതോ അത്രയും ഒരു സറണ്ടർ മനോഭാവത്തോടു കൂടി വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കാൻ. നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ വേണം നമ്മൾ പഠിക്കാനെടുക്കാനായിട്ട്. ഇപ്പം ഇനിയും സമയത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാം? ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്താണ്? ഭഗവത്ഗീത പഠിക്കാൻ ആദ്യം വേണ്ട യോഗ്യത എന്താണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവുമാകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾക്ക് എന്താ ആ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? ഭക്തനാവുക, ഭഗവാന്റെ ശിഷ്യനാവുക, ഭഗവാനെ തന്നെ ഗുരുവായിട്ട് കണ്ട് നമ്മള് ശിഷ്യത്വം എന്ന് പറയുന്നത് സ്വീകരിക്കുക. ഉറ്റമിത്രം, ഭഗവാനിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് എന്ന് നമ്മൾ ആ ഒരു മനോഭാവത്തോടുകൂടി വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ നമ്മൾക്ക് 3 ഗുണങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. എന്തൊക്കെയാണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും. അപ്പൊ നമ്മളും അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാന്റെ ശിഷ്യനാവുക. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാന്റെ ശിഷ്യനാവുക, ഉറ്റമിത്രമാവുക. ഇത് രാധേ ഗോവിന്ദ ടെമ്പിളിലെ ഡ്യൂട്ടീസ് ആണ്. തൊഴുതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത് പഴയ അഡ്രസ്സാണ്. ഇപ്പൊ അവര് കുലായിലുള്ള വഴിയാണ് മാറിയിരിക്കുന്നത്. പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ടെമ്പിളിന്റെ. ഇത് നമ്മളുടെ ഫൗണ്ടർ ആചാര്യ ISKC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. ഇത് ഇപ്പോഴത്തെ ഗുരു മഹാരാജാണ്, ജയ് പതാക സ്വാമികളാണ്. ഇപ്പൊ ഇവിടെ മാംഗ്ലൂരിൽ വന്നിട്ടുണ്ട്. ദീക്ഷാ മഹോത്സവം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇത് നമ്മളുടെ ശിക്ഷാഗുരു നാമനിഷ്ഠ പ്രഭുജിയാണ് ഈ ലാസ്റ്റ് കാണുന്ന പിക്ചറിലുള്ളത്. എല്ലാവരുടെയും തൃപാദങ്ങളിൽ വന്ദിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം ആസ് ഇറ്റ് ഈസ് എന്ന് പറഞ്ഞ ബുക്കാണ് നമ്മളിവിടെ റെഫർ ചെയ്യുന്നത്. ഇപ്പൊ 18 ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഈ ഭക്തി നമ്മളുടെ ഭഗവത്ഗീത ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഭക്തി ശാസ്ത്രി എന്ന് പറയുന്ന അത്രയും ഡിഗ്രീസ് ഉണ്ട്. അപ്പം അത്രയും കാര്യങ്ങൾക്ക് നമ്മൾ ഈ യഥാരൂപം എന്ന് പറയുന്ന ബുക്കാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അത് പ്രഭുപാദർ എഴുതിയതാണ്. അതിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭഗവത്ഗീതയ്ക്ക് പ്രഭുപാദർ എഴുതിയ വ്യാഖ്യാനവും പർപ്പറട്ടും ഒക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യുക. എന്തുകൊണ്ടാണ് നമ്മൾ അത് പഠിക്കുന്നത്? ഇത് നമ്മളുടെ സംഘടന എന്ന് പറയുന്നത്, ISKCON എന്ന് പറയുന്നത് നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്ന സമ്പ്രദായം ഗുരു ശിഷ്യ പരമ്പരയ്ക്ക് നമ്മളുടെ ഗുരു ശിഷ്യ പരമ്പരയാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. അപ്പം നമ്മള് ഇപ്പൊ ഫോണൊക്കെ നമ്മൾ ചാർജ് ചെയ്ത് ശരിയായ ചാർജറിലൂടെ കയറിയാൽ മാത്രമേ നമ്മുടെ ഫോണിലേക്ക് ചാർജ് കയറുള്ളൂ. അതുപോലെ തന്നെയാണ് കൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മാവിൽ നിന്ന്, നാരദമുനിയിൽ നിന്ന്, മധ്വാചാര്യ വ്യാസ ഭഗവാനിലൂടെ, മധ്വാചാര്യരിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. 4 പരമ്പരയാണ് നമ്മൾ വൈഷ്ണവർക്കുള്ളത്. ഒന്ന് ശ്രീ സമ്പ്രദായം, മഹാലക്ഷ്മിയുടെ സമ്പ്രദായം, രാമാനുജാചാര്യരൊക്കെയുള്ള ശ്രീ സമ്പ്രദായം. പിന്നെയുള്ളത് കുമാര സമ്പ്രദായം. 4 കുമാരന്മാരാണ്, ബ്രഹ്മപുത്രന്മാരായിട്ടുള്ള 4 കുമാരന്മാർ. അവരുടെ സമ്പ്രദായം എന്ന് വെച്ചാൽ അവരാണ് നമുക്ക് ഈ ഭഗവത്ഗീത തുടങ്ങിയ എല്ലാ ശാസ്ത്രങ്ങളും പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെയുള്ളത് രുദ്ര സമ്പ്രദായം. രുദ്രൻ എന്ന് പറഞ്ഞ ശിവന്റെ അവതാരമായിട്ടുള്ള രുദ്രന്റെ സമ്പ്രദായം. അപ്പം ആ രീതിയിലാണ് ആ ശിഷ്യ പരമ്പര തുടർന്നു പോകുന്നത്. നമ്മളുടെ ശിഷ്യ പരമ്പര എങ്ങനെയാണ്? ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. അതിൽ 22ാമത്തെ ഗുരുവാണ് നമ്മളുടെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. 32ാമത്തെ ഗുരുവാണ് നമ്മളുടെ പ്രഭുപാദർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളിപ്പോ മെഡിസിൻ ഒക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് വേണം നമ്മൾ മെഡിസിൻ ഒക്കെ കഴിക്കാനായിട്ട്. അതിന്റെ ഡോസ് ഒക്കെ, ഡെയിലി ഡോസ് എന്ന് പറയുന്നതൊക്കെ അവരാണ് നമുക്ക് പറഞ്ഞു തരിക. അതനുസരിച്ച് കഴിച്ചാൽ മാത്രമേ നമ്മൾക്കത് എഫക്റ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വേണം നമ്മളത് പഠിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു ഒരു ഗുരു പരമ്പരയിലൂടെ തന്നെ പഠിക്കുക എന്ന് പറയുന്നത്. ആരെങ്കിലും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അയാൾ എഴുതിയിരിക്കുന്ന ബുക്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ഓൺ ആയിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ നമ്മൾ മിസ്ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ശരിയാവണം എന്നുമില്ല.
അതേസമയം ഒരു വൈഷ്ണവ സംഘടന അല്ലെങ്കിൽ ഒരു ഡിസൈപ്ലിക് സക്സഷനിലൂടെ വന്നിട്ടുള്ളതാണെങ്കിലോ നമുക്ക് അതിൽ തെറ്റുകൂടാതെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. ഗുരു പരമ്പരയിലൂടെ വന്നതായതുകൊണ്ട് തന്നെ ഗുരുക്കന്മാര് പറഞ്ഞത് തന്നെയായിരിക്കും ശിഷ്യരും പറയുക. അതുകൊണ്ട് തന്നെ ഗീത എന്ന് പറയുന്നത് നമ്മളൊരു ഗുരു പരമ്പരയിലൂടെ തന്നെ വേണം നമ്മൾ പഠിക്കാൻ. മായാവാദ പന്ഥാവ് എന്ന് പറഞ്ഞാൽ മായാവാദികളെല്ലാം കൃഷ്ണനെ അത്രത്തോളം ഭഗവാനാണ് എന്ന് നമ്മള് മാനിക്കാത്ത വരെയാണ് നമ്മൾ മായാവാദി എന്ന് പറയുന്നത്. അതുപോലെയുള്ളവരൊക്കെ എഴുതിയിട്ടുള്ള ബുക്സ് ഒക്കെ നമ്മൾ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഡ്യൂട്ടി എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്താണ്, ഭഗവാനിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത്. അത് ചിലപ്പോൾ നമുക്ക് ഓരോ ജന്മം വൈകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മള് ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ തന്നെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഭഗവാനിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുത്തിരിക്കുന്നത്. എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്കറിയാം. ഭഗവത്ഗീതയിലെ 18 അധ്യായം, 18 ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ലൈഫ് എങ്ങനെയാണ് സക്സസ്ഫുള്ളി കൊണ്ടുപോകേണ്ടത്, സ്പിരിച്വലും നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ്. നമ്മൾക്ക് മെറ്റീരിയലിസ്റ്റിക് ലൈഫ് ഉണ്ട്, നമ്മൾക്ക് ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, നമ്മളുടെ ബോഡിലി ആയിട്ടുള്ള കണക്ഷനുള്ള എല്ലാം നമ്മൾ ചെയ്ത് തന്നെ കൊണ്ടുവരണം. എന്നാലും അതിലൂടെ തന്നെ സ്പിരിച്വൽ ലൈഫ് കണക്ട് ചെയ്തുകൊണ്ട് രണ്ടും കൂടി ഒരേ രീതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ്. എങ്ങനെയാണ് ലൈഫ് ചെയ്യേണ്ടത്. നമ്മൾക്കിപ്പോ ഒരു ഇലക്ട്രോണിക് ഗുഡ്സ് എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ ടിവിയോ എന്തെങ്കിലും അത് യൂസ് ചെയ്യാൻ നമ്മൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അതിന്റെ കൂടെ യൂസേഴ്സ് മാനുവൽ ഉണ്ടാവും, അതെടുത്ത് വായിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫ് കിട്ടിയിട്ടുണ്ട്. ചിലവർക്കെങ്കിലും നമുക്ക് ലൈഫ് സ്പിരിച്വലി കൊണ്ടുപോകാനായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഷുവറായിട്ടും ഹെൽപ്പ് ചെയ്യുന്നത് ഭഗവത്ഗീതയാണ്. എങ്ങനെയാണ് സക്സസ്ഫുള്ളി ലൈഫ്, നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നതിനെ ഒരു ആരാധനയാക്കി മാറ്റേണ്ടത് എങ്ങനെയാണ്, നമ്മളുടെ കർമ്മങ്ങളെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഭക്തി എന്ന് പറയുന്നത്. ആ പ്യൂരിഫിക്കേഷൻ ആണ് ഭഗവത്ഗീതയിലൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മളുടെ ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മൾക്ക് അറിയില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വാട്ട് ടു ഡു വാട്ട് നോട്ട് ടു ഡു എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല, ചിലവർക്കെങ്കിലും. അതുകൊണ്ടാണ് എന്ത് ചെയ്യണം, ഏത് വഴിയിലൂടെ പോകണം എന്നുള്ളത് അറിയാത്തവർക്കാണ് നമ്മൾ ഭഗവത്ഗീത കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കോളേജിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ, ഒരു ഡിഗ്രി എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഇത്ര ഇയേഴ്സ് നമ്മൾ അവിടെ ചേർന്ന്, നമ്മൾ 4 ഇയേഴ്സ് അല്ലെങ്കിൽ 3 ഇയേഴ്സ് ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചേർന്ന് ആ ഡിറ്റർമിനേഷനോടുകൂടി നമ്മൾ അവിടെ ചേരും. ഞാൻ 3 വർഷം കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഡിറ്റർമിനേഷനോടുകൂടി. അതുപോലെ തന്നെയാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, 18 അധ്യായങ്ങളുണ്ട്, ഞാനത് മനസ്സിലാക്കിയിരിക്കും, ഞാൻ പഠിച്ചിരിക്കും, എന്റെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കും എന്നുള്ള ഡിറ്റർമിനേഷനോട് കൂടി വേണം നമ്മൾ ഭഗവത്ഗീതയെ അപ്രോച്ച് ചെയ്യാനായിട്ട്. എന്തുകൊണ്ടാണ് അത് നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്, നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുക ഭഗവത്ഗീത പഠിക്കാനായിട്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കൂ, എന്നിട്ട് നീ നിന്നെ തന്നെ സ്പിരിച്വൽ സ്കൈയിലേക്ക് ഉയർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ നമ്മളെ ചൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിനായിട്ട് നമ്മൾ ആ തരത്തിൽ വേണം ഭഗവത്ഗീതയെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അപ്പം ഡിറ്റർമിനേഷൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സ്റ്റോറിയാണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്ത കാണാനുള്ള സ്റ്റോറിയാണ്, ഭഗവാന്റെ സ്റ്റോറിയാണ്. അപ്പം ഒരു പക്ഷി, കുഞ്ഞിക്കുരുവി ഉണ്ടായിരുന്നു. ആ കുഞ്ഞിക്കുരുവി വലിയ വിശ്വാസത്തോടുകൂടി സമുദ്രതീരത്ത് പോയിട്ട് മുട്ടയിട്ടു. സമുദ്രതീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രത്തിന്റെ വേവ്സ് വന്നിട്ട് അത് മുട്ട എടുത്തുകൊണ്ട് പോകും. പക്ഷെ ഇത് വിചാരിച്ചു, ഈ കുഞ്ഞിക്കുരുവി വിചാരിച്ചു എന്റെ മുട്ടകളൊക്കെ ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും, എന്റെ മുട്ടകളെ എടുക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴെന്താ, ഈ മുട്ടകളൊക്കെ പോയി കഴിഞ്ഞു. അപ്പം ആ പോയി കഴിഞ്ഞതിന്റെ ആ വിഷമത്തിലും ദേഷ്യത്തിലും അതെന്ത് ചെയ്തു, ഞാൻ ഈ സമുദ്രം മുഴുവനും കുടിച്ചു വറ്റിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ബീക്ക് വെച്ചിട്ട് കുടിച്ചു തുടങ്ങി. അപ്പം ഇത് കണ്ടപ്പോഴേക്കും പക്ഷികളുടെ രാജാവായിട്ടുള്ള ഗരുഡ ഭഗവാൻ ഇത് കണ്ടു. ഭഗവാനെയും വഹിക്കാനുള്ള ശക്തിയുള്ളതാണ് ഗരുഡ ഭഗവാൻ എന്ന് പറയുന്നത്.
അത്രത്തോളം ശക്തിയുള്ളത് കൊണ്ട് തന്നെ സമുദ്രം പിടിച്ചു വറ്റിക്കാൻ യാതൊരു പ്രയാസവുമില്ല. എന്നിട്ട് കുരുവയെ രക്ഷിക്കാനായിട്ട് വന്നു. എന്നിട്ട് സമുദ്രത്തോട് പറഞ്ഞു, ഈ കുരുവയുടെ മുട്ടകളൊക്കെ തിരിച്ചു തരൂ, അതല്ലെങ്കിൽ ഞാനായിരിക്കും എന്നെ കുടിച്ചു വറ്റിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ സമുദ്രദേവൻ എന്ത് ചെയ്തു? മുട്ടകളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു കൊടുത്തു. ആ ഒരു കുരുവിയുടെ ആ ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നമ്മൾക്കും ആ ഒരു ഞാൻ ഇത് ഫിനിഷ് ചെയ്തിരിക്കും, ഞാൻ പഠിച്ചിരിക്കും എന്നുള്ള ഒരു ഡിറ്റർമിനേഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ഇംപ്യൂരിറ്റീസ് എന്ന് പറയുന്നത് സൂര്യനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം, ഇംപ്യൂരിറ്റീസ് ഉള്ള വെള്ളം സൂര്യന്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ, വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലെ ഇംപ്യൂരിറ്റീസ് എല്ലാം മാറി നമുക്ക് ശുദ്ധജലം കിട്ടുന്നത് പോലെ തന്നെയാണ് ശരീരത്തെ നമ്മൾ ശുദ്ധീകരിക്കുന്നതും ഉള്ളിലേക്ക് നമ്മളുടെ ആന്തരികമായിട്ടുള്ള ഇത് ശുദ്ധീകരിക്കുന്നതിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. അപ്പം മനസ്സിലായോ ഇത്രയും എടുത്തത്? ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളാണ് ടോട്ടലി ഉള്ളത്. ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരാണ്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്, ധൃതരാഷ്ട്രരുടെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളുടെ ഈ ലെസൺ എന്ന് പറയുന്നത് തന്നെ ഇൻട്രൊഡക്ഷൻ ആണ്. അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ 18 അധ്യായങ്ങളെ നമ്മൾ ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം എന്ന ടൈറ്റിലിൽ പെടും. ആ മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തി യോഗം എന്നതിലും ലാസ്റ്റ് 6 അധ്യായങ്ങൾ ജ്ഞാനയോഗം എന്ന ടൈറ്റിലും പെടും. ആദ്യത്തേത് കർമ്മത്തെ കുറിച്ചാണ് നമ്മൾ കൂടുതലും പഠിക്കുക. അതിനുശേഷം കർമ്മയോഗം എന്ന് പറഞ്ഞാൽ, യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നമ്മളുടെ കർമ്മത്തെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കർമ്മയോഗം എന്ന് പറയും. അതുപോലെ തന്നെ ഭക്തിയോഗം, അതുപോലെ തന്നെ ജ്ഞാനയോഗം. ഇപ്പം നമ്മള് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ പാത്ത് വെക്കുന്നത് പോലെ, സൂക്ഷിച്ചു വെക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നത്? ഭക്തിയോഗത്തെ നടുവിൽ വെച്ചിരിക്കുന്നത്. ഈ രണ്ട് കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും നടുവിൽ വെച്ചിരിക്കുന്നത് 2 സാൻഡ്വിച്ച് ബ്രെഡ് എന്ന് പറയുമ്പോൾ 2 ബ്രെഡിന്റെ നടുവിൽ വെച്ചിരിക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള സബ്ജി പോലെയാണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. എത്രത്തോളം സ്വീറ്റ് ആണ്, അത്രത്തോളം പ്രഷ്യസ് ആണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ ആയോ? ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, മിഡിൽ 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്നതാണ്. നമ്മൾക്കറിയാം 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്, 700 ശ്ലോകങ്ങളാണ്. ഓക്കെ, ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മള് സൂര്യനെ പോലെയാണ്. നമ്മള് സൂര്യൻ എന്ന് പറയുമ്പോൾ എവിടെയും ഏത് കോർണറിലും നമ്മളുടെ സൂര്യൻ വന്നു കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ, സൂര്യൻ ഉദയം കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയും നമ്മളുടെ എത്ര ഇരുട്ടാണെങ്കിലും അവിടെ എല്ലാം പ്രകാശം പരക്കുന്നത് പോലെ തന്നെ എത്രത്തോളം ഇതാണ് എഫൾജന്റ് എന്ന് പറയുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മൾ സൂര്യന്റെ മുൻപിൽ ഒരു ടോർച്ച് തെളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? അതുപോലെയാണ് ബാക്കിയുള്ള എല്ലാ ബുക്സും എന്നാണ് ഈ അനാലജിയിലൂടെ പ്രഭുപാദരെ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ ഇനി നമ്മൾ 18 അധ്യായങ്ങളുണ്ട് എന്ന് പറഞ്ഞു. 18 അധ്യായങ്ങളിലും കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നത് 5 സബ്ജക്ട്സ് ആണ് നമ്മൾക്ക് ഭഗവത്ഗീതയിലുള്ളത്. ഈശ്വരൻ എന്ന് പറഞ്ഞത്, നമ്മളും ഈശ്വരനും ആരാണ്, കണക്ഷൻ എങ്ങനെയാണ് നമ്മളുടെ, ഇതെല്ലാം നമ്മൾ ഇനി ഈ വരുന്ന ലെസൺസിൽ നമ്മൾ കാണും. പിന്നെയുള്ളത് ജീവാത്മാവ്, നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നോളജ് എന്ന് പറയുന്നത് ജീവാത്മാവ് എന്നുള്ളതാണ്. ഐ ആം നോട്ട് ദ ബോഡി, ഐ ആം ദ സോൾ എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ ഭഗവത്ഗീതയുടെ ഫസ്റ്റ് നോളജ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് കാണുന്ന മെറ്റീരിയൽ നേച്ചർ അല്ല, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്. 3 തരം മെറ്റീരിയൽ നേച്ചർ ആണ്, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ് നമ്മൾക്കുള്ളത്. എന്താണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണം മോഡ് ഓഫ് ഗുഡ്നെസ്, രജോ ഗുണം എന്ന് പറയുന്നത് മോഡ് ഓഫ് പാഷൻ, തമോ ഗുണം എന്ന് പറയുന്നത് മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്നത്. ഇത് കൂടുതൽ നമ്മൾ ഇനിയുമുള്ള ലെസൺസിൽ നമ്മൾ പഠിക്കും. ആദ്യം പറഞ്ഞു ഈശ്വരൻ, ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മളുമായിട്ട് എന്താണ് കണക്ഷൻ. പിന്നെയുള്ളത് ജീവാത്മാവ്, ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സ്പിരിറ്റ് സോൾ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ദ സൂപ്പർ സോൾ, നമ്മള് സ്പിരിറ്റ് സോൾ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഓരോരുത്തരിലും ഉള്ള നമ്മളുടെ ഗുണങ്ങളാണ്. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും നമ്മൾ കൂടുതലും ഉണ്ടാവുക, മാറി മാറി ഇരിക്കും.
പിന്നെയുള്ളത് കാലം എന്ന് പറയുന്നത് കാലോസ്മി, ഭഗവാൻ തന്നെ പറയുന്നു ഞാനാണ് കാലം. ലോക ക്ഷയകൃത് പ്രവൃദ്ധു, ഈ ലോകം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കാലോസ്മി, ഞാനാണ് കാലം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയുള്ളത് നമ്മുടെ കർമ്മം. കർമ്മം എന്ന് പറയുന്നത് എന്തിനാണ് നമ്മുടെ കർമ്മം, വാട്ട് ഈസ് അവർ ഡ്യൂട്ടി, നമ്മളുടെ എന്താണ് ഡ്യൂട്ടി എന്നുള്ളതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഈ ഫസ്റ്റ് ലെസൺ ഉൾപ്പെടെയുള്ളതൊക്കെ 6 ലെസൺസ് കർമ്മയോഗത്തിലാണ് പെടുന്നത്. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുക. 5 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. ഇനി നമ്മൾ അർജുന വിഷാദ യോഗം ഫസ്റ്റ് ലെസണിലേക്ക് കയറുകയാണ്. നമ്മൾ നമുക്കറിയാം ധൃതരാഷ്ട്രനും കൗരവരും ധൃതരാഷ്ട്രയുടെ പുത്രന്മാരായിട്ടുള്ള 100 പുത്രന്മാരും എന്ത് ചെയ്തു, പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം ഒരു 5 ഗ്രാമമെങ്കിലും കൊടുക്കൂ എന്ന് കൃഷ്ണൻ പോയി പറഞ്ഞു. എന്നിട്ട് കൂടി 5 ഗ്രാമവും തരില്ല, സൂചി കുത്താൻ ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ യുദ്ധം ചെയ്യേണ്ടി വന്നു. കൃഷ്ണൻ അത് തീരുമാനിച്ചു, യുദ്ധം ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് അവസാനം ധൃതരാഷ്ട്രർ പറഞ്ഞു, ഒരു സൂചി കുത്താൻ ഇടം പോലും കൊടുക്കില്ല എന്ന് പറയുന്നത് രാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രർ അല്ല. ശരിക്കും പറഞ്ഞാൽ പാണ്ഡുവിന് അവകാശപ്പെട്ടതാണ് രാജ്യം എന്ന് പറയുന്നത്. അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് അവിടെ ഇരുന്ന് ഭരിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. അപ്പൊ പാണ്ഡുവിന് ശേഷം പാണ്ഡുപുത്രന്മാർക്കാണ് അതിന്റെ ആ ഒരു അവകാശമുള്ളത്. എന്നിട്ട് കൂടി കൊടുക്കാതെ അവർക്ക് സൂചി കുത്താൻ ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ക്ഷത്രിയരുടെ ധർമ്മം എന്താണ്, അവരവരുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് തിരിച്ചു കിട്ടാനായിട്ട് അവർക്ക് എന്ത് ചെയ്യണം, യുദ്ധം തന്നെയാണ് അവർ ചെയ്യേണ്ടത്. അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് യുദ്ധമാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് തീരുമാനിച്ചതിന് ശേഷം കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ടാണ് യുദ്ധം തീരുമാനിച്ചത്. അപ്പം അവിടെ വെച്ചിട്ട് പാർത്ഥൻ എന്ന് പറഞ്ഞാൽ പൃഥ്വിയുടെ പുത്രൻ അർജുനനാണ്. ഇവിടെ പാർത്ഥൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ പാർത്ഥന്റെ സാരഥിയായിട്ടാണ് കൃഷ്ണൻ വന്നിരിക്കുന്നത്. ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാലും സാരമില്ല കൃഷ്ണ നീ എനിക്ക് കൂടെ മതി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അർജുനന്റെ സാരഥിയായിട്ട് വന്നിരിക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് 2 സേനകളുടെയും നടുവിലായിട്ട് കുരുക്ഷേത്ര ഭൂമിയിലെ ഫസ്റ്റ് ഡേ ആണ് യുദ്ധം തുടങ്ങുന്നതിന് മുൻപായിട്ടുള്ള അവസ്ഥയിൽ അർജുനൻ പറയുന്നു കൃഷ്ണനോട്, രഥം കൊണ്ടുപോയി 2 സേനയുടെയും നടുവിലായിട്ടൊന്ന് നിർത്തൂ കൃഷ്ണ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളിപ്പോ ഒരു യുദ്ധം എന്തെങ്കിലും ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യുക, ഓപ്പോസിറ്റ് സൈഡിലുള്ളവരുടെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് നമ്മൾ അസസ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മൾ ഏത് തരത്തിലാണ് നമ്മളുടെ ട്രിക്സ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളുടെ ടാലൻസ് ഏത് തരത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ പറഞ്ഞത് നടുവിൽ കൊണ്ടുപോയി നിർത്തൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് എന്ത് സംഭവിച്ചു, അർജുനന് എല്ലാവരും സ്വന്തം ആളുകളാണ്, ഗുരുക്കന്മാരാണ്, പൂജയ്ക്ക് അർഹരായിട്ടുള്ള ഗുരുക്കന്മാരാണ്, എന്റെ തന്നെ കസിൻസ് ആണ്, അവരുടെ കുട്ടികളാണ്, ഫ്രണ്ട്സ് ആണ്, എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് തോന്നുന്നു, എനിക്ക് യുദ്ധം വേണ്ട കൃഷ്ണ, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് ഇതൊന്നും ആവശ്യമില്ല, ഇവരെല്ലാം കൊന്നു കഴിഞ്ഞിട്ട് എനിക്ക് രാജ്യവും വേണ്ട സുഖവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ എന്താ ചെയ്യുന്നത്, ഗാന്ധി താഴെ വെക്കുന്നു. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അപ്പം ഗാന്ധീപം താഴെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അർജുനൻ രഥത്തിലിരിക്കുന്നതാണ് ഇന്നത്തെ ലെസൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഗീത എന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് പറയുന്നതിന്, നമ്മളിപ്പം ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതമാണെങ്കിലും വായിക്കുന്നതിന് മുൻപ് എന്താ വായിക്കുക, ഇത് എന്തിനാണ് വായിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ മാഹാത്മ്യമാണ് ഫസ്റ്റ് 6 ലെസൺസിന് ഭാഗവതത്തില് ഫസ്റ്റ് 6 ലെസൺസിന് ഭാഗവതത്തിന്റെ മഹാത്മ്യമാണ് എഴുതിയിരിക്കുന്നത് പത്മപുരാണത്തിലെ. അതുപോലെ തന്നെ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുൻപ് എന്താണ് അതിന്റെ മഹാത്മ്യം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗീത മഹാത്മ്യം ആരാ എഴുതിയിരിക്കുന്നത്, ആദി ശങ്കരാചാര്യരാണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യം എഴുതിയിരിക്കുന്നത്. 7 ശ്ലോകങ്ങളിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യം എന്നുള്ളത് ആദി ശങ്കരാചാര്യര് പറയുന്നതാണ്. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ ത്രൈതപുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഗീത എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. നമ്മള് ശാസ്ത്രം അനുസരിച്ച് വേണം എന്തും ചെയ്യാൻ എന്നാണ് നമുക്ക് വേദവിധി പ്രകാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണ് നമ്മൾ എന്തും ചെയ്യുന്നത്. അപ്പം ഗീത എന്ന് പറയുന്നത് ശാസ്ത്രം തന്നെയാണ്. തസ്മാ ശാസ്ത്രം പ്രമാണത്തെ, ശാസ്ത്രത്തെ പ്രമാണമായി കരുതി വേണം നമ്മൾ എന്തും ചെയ്യാനെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആദി ശങ്കരാചാര്യര് പറയുന്നു ഗീതയാകുന്ന ശാസ്ത്രം ഇതം പുണ്യം, പുണ്യശാസ്ത്രമാണ്. എപ്പടേ പ്രൈതപുമാൻ, ആരാണോ ഇത് വായിക്കുന്നത്,
വിഷ്ണു പദമവാപ്നോതി ഭയശോകാതിവർജിത. വിഷ്ണു പദമാണ് ഓഫർ ചെയ്യുന്നത് ഭഗവാൻ. വിഷ്ണു പദമവാപ്നോതി ഭയശോകാതിവർജിത. ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ തന്നെ നമ്മൾക്ക് ഭയവും ശോകവും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്തിനെ കുറിച്ചും നമ്മൾക്ക് പേടിയാണ്. നമുക്ക് എന്തും ഇഷ്യൂസ് ആണ്. അപ്പം ഇന്ന് സുഖാണെങ്കിലും നാളെ എങ്ങാനും ഈ സുഖം ഇല്ലാണ്ടാവുമോ? ഇന്ന് സുഖിച്ചായിരിക്കുന്ന നാളെ എങ്ങാനും രോഗം വന്നാലോ? ഇങ്ങനെയുള്ള ഇഷ്യൂസ് ആണ് നമ്മൾക്ക്. അപ്പം ഭയശോകാതിവർജിത. ഗീത പഠിക്കുന്നതോടുകൂടി നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? നമ്മളുടെ മനസ്സിൽ ആ ഒരു ശാന്തി ഉണ്ടാകും. പേടി എന്ന് പറയുന്നതും ഭഗവാനിൽ നമ്മൾ സറണ്ടർ ആണ് എന്നുള്ള ബോധം നമ്മൾക്ക് ഉണ്ടാകും. അപ്പോൾ നമ്മൾക്ക് മുകളിൽ നമ്മളെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭയവും ശോകവും ഇല്ലാതാകുന്നത് പോലെ തന്നെ നമ്മൾക്ക് ഗീത എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്. ഭയശോകാതിവർജിത. എല്ലാ ഭയങ്ങളിൽ നിന്നും, മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്റെ ഭയങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകും. അതിനുശേഷം നമ്മൾക്ക് ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ഇനി ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. രണ്ടാമത്തേത് ആദിശങ്കരാചാര്യര് പറയുന്നു, ഗീതാധ്യയനശീലസ്യ ഭഗവത്ഗീത ആരാണോ അധ്യയനം ചെയ്യുന്നത്, ശീലമാക്കുന്നത്, പ്രാണായാമ പരസ്യച്ച് പ്രാണായാമത്തോടുകൂടി ആരാണോ പഠിക്കുന്നത്, നൈവ സന്ധിഹി പാപാനി, പാപങ്ങളൊന്നും അവര് ചെയ്യുന്നതൊന്നും പാപങ്ങളായിട്ട് മാറുന്നില്ല. എന്ന് വെച്ചാൽ അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം പ്യൂരിഫൈഡ് ആയിട്ട് മാറുന്നു. അവര് വേണ്ടാത്തത് ചെയ്തു കഴിഞ്ഞാലും അവരുടെ പാപം ഇല്ല എന്നല്ല പറയുന്നത്. നമുക്ക് പാപം ചെയ്യാനുള്ള ആ ഒരു പ്രൊപ്പൻസിറ്റി എന്ന് പറയുന്നത് ഇല്ലാണ്ടായിട്ട് വരുന്നു. പൂർവ്വജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം കൂട്ടി വെച്ചിരിക്കുന്ന സഞ്ചിത പ്രാരബ്ധ കർമ്മങ്ങളെല്ലാം എന്തായിട്ട് മാറുന്നു? അതെല്ലാം തീപ്പൊരി എന്ന് പറയുന്നത് ഒരു പഞ്ഞി മലയിൽ വീണത് പോലെ തന്നെ അത് ഭസ്മമായിട്ട് മാറുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കാണിച്ച് ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത ഹരേ കൃഷ്ണ. ഒരു കോള് വന്നത്, സോറി. നെക്സ്റ്റ് ഭഗവത്ഗീത മഹിമാമൃതം എന്ന് പറയുന്ന തേർഡ് വൺ ആണ് നമ്മൾ പറയുന്നത്. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. മലനിർമോചനം പുംസാം, നമ്മള് ശരീരത്തിലെ മലം എന്ന് പറയുന്നത്, അഴുക്കെന്ന് പറയുന്നത് നമ്മള് ശരീരത്തിലുണ്ടാകുന്ന അഴുക്കിനെ എങ്ങനെയാണോ നമ്മൾ കുളിയിലൂടെ തീർക്കുന്നത്, കുളിയിലൂടെ നമ്മൾ ശുദ്ധരാകുന്നത്, സകൃത് ഗീതാമൃത സ്നാനം, അകത്തേക്കുള്ള സ്നാനമാണ് ഗീത അമൃതം എന്ന് പറയുന്നത്. അമൃതം എന്താ തരുന്നത്? നമുക്ക് അമരത്വമാണ് തരുന്നത്. അത് സകൃത് ഗീതാമൃത സ്നാനം സംസാര മലനാശനം. ഈ ഭൗതിക ലോകത്തിലെ അഴുക്കുകളെ എല്ലാം മാറ്റി നമ്മൾക്ക് എന്തുണ്ടാക്കുന്നു? നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് പ്യൂരിഫൈ ചെയ്ത് തരുന്നു. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിന്റെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഇത് നമുക്ക് ലാസ്റ്റ് പറയാം. 4ാമത്തെ ശ്ലോകം. ഗീത കർത്തവ്യാക്കി മന്യേ ശാസ്ത്രവിസ്തരേ. ഗീത എന്ന് പറയുന്ന ഭഗവാന്റെ പാട്ട് നമ്മുടെ കയ്യിലുള്ളപ്പോൾ അഭിമന്യേ, എന്തിനു വേണ്ടിയിട്ടാണ് അധികമായിട്ടുള്ള ശാസ്ത്രങ്ങൾ നമ്മൾ വിസ്തരിച്ചു കേൾക്കുന്നത്? സ്വയം പത്മനാഭസ്യ മുഖ പത്മാഗ്നി സ്മൃത. പത്മനാഭൻ മഹാവിഷ്ണു സ്വന്തം മുഖത്തിൽ നിന്നും പറഞ്ഞിട്ടുള്ള ഗീതയാകുന്ന അമൃതം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് മറ്റുള്ള ബുക്സ് എല്ലാം നമ്മൾ അന്വേഷിച്ചു പോകുന്നത്? ഭഗവത്ഗീതയുടെ 4th മഹിമയിലെ 4th ശ്ലോകം പറയുന്നത് എന്താണ്? ഗീതയാകുന്ന ശാസ്ത്രം നമ്മുടെ കയ്യിലുള്ളപ്പോൾ മറ്റുള്ള ശാസ്ത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാഗ്നികൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ അമൃത സർവസ്വമാകുന്ന ഭഗവത്ഗീത, മഹാഭാരതത്തിന്റെ ഒരു പാർട്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതും ഭഗവാൻ സ്വയം മുഖത്തിൽ നിന്നും, ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതാണ്. ഗീത ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗീതയാകുന്ന ഗംഗാജലം കുടിക്കുന്നവന് പുനർജന്മം ഉണ്ടാകില്ല. ഗംഗാജലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ വാമനമൂർത്തിയുടെ കാലു കഴുകിയ വെള്ളമാണ് ഗംഗയായിട്ട് വന്നിരിക്കുന്നത്. ഇത് മന്ദാകിനിയായിട്ട് സ്വർഗലോകത്തിലും ഭൂമിയിലെ ഗംഗയായിട്ടും പാതാളത്തില് ഭോഗവതി എന്ന പേരിലും പോയിരിക്കുന്നത് ആരാണ്? ഗംഗ തന്നെയാണ്. മൂന്നായിട്ട് പിരിഞ്ഞ് 3 ലോകങ്ങളെയും ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഗംഗ.
അതുപോലെ തന്നെ അപ്പൊ അതിനേക്കാളും എത്രയോ ഉയരത്തിലാണ് ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള ഗംഗ. പാദം കഴുകിയ ഗംഗ അത്രത്തോളം പുണ്യമാണെങ്കിൽ ഭഗവാന്റെ തിരുമുഖത്തിൽ നിന്നും വന്നിട്ടുള്ള ഗീതയാകുമ്പോഴോ, അതുകൊണ്ട് അത് ആരാണോ അത് സേവിക്കുന്നത്, വായിക്കുന്നത്, പഠിക്കുന്നത്, പുനർജന്മന വിദ്യതേ, പുനർജന്മം ഉണ്ടാവുന്നില്ല. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? ഈ ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന ആ ദുരന്തങ്ങളിൽ നിന്നും, നമ്മളുടെ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്നുമുള്ള രക്ഷയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർവോപനിഷദോ ഗാവോ ദുഗ്ധ ഗോപാലനന്ദന പാർത്ഥോ കൽപസുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീത മഹാത്മ്യത്തിന്റെ 6ാമത്തെ ശ്ലോകം പറയുന്നത് സർവോപനിഷദോ ഗാവോ, 108 ഉപനിഷത്തുകളാണ് നമ്മൾക്കുള്ളത്. ആ ഉപനിഷത്തുകളെല്ലാം ഒരു പശുവായിട്ട് സങ്കല്പിച്ചാൽ, ദുഗ്ധാഗോപാലനന്ദന, ആ പശുവിനെ കറക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണെന്ന് വിചാരിച്ചാൽ, പാർത്ഥോ വത്സ, കുട്ടിയായിട്ട് കുടിക്കുന്നത് ആരാണ്? പാർത്ഥനാണ്, അർജുനനാണ്. സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്, ബാക്കിയുള്ള ഋഷിമാരും മഹർഷിമാരും അറിവുള്ളവരെല്ലാം ആ ദുഗ്ധത്തെ പാനം ചെയ്യുന്നു എന്ന് വെച്ചാൽ എല്ലാ 108 ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഗീത മഹിമാമൃതം 7ാമത്തെ ശ്ലോകം, ലാസ്റ്റ് ശ്ലോകമാണ്. ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. 7ാമത്തെ ശ്ലോകം പറയുന്നു ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ. ദേവകി പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീതയാണ്. ദേവകി പുത്രൻ കൃഷ്ണനാണ്. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ നമുക്ക്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ബാക്കിയുള്ള ദേവന്മാരെല്ലാം ഭഗവാന്റെ താഴെയുള്ള റെപ്രസെന്റേറ്റീവ്സ് ആണ്, ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. പക്ഷേ ഏറ്റവും ഞാനാണ് സർവലോക മഹേശ്വരം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഏകോ മന്ത്ര സത്യനാമാനിയാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, ഭഗവാന്റെ നാമമാകുന്ന മന്ത്രം. കർമാപ്യേകം സസ്യ ദേവസ്യ സേവ, എന്താണ് കർമ്മമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്? ഭഗവാന്റെ സേവ തന്നെയാണ്. നമ്മൾ എന്ത് തന്നെ ചെയ്താലും നമ്മുടെ ഡേ ടു ഡേ ലൈഫ് എന്ന് പറയുന്നത് തന്നെ എന്തായിട്ട് മാറണം? ഭഗവാന് വേണ്ടിയിട്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതിനെ കർമ്മം എന്ന് പറയുന്നു. അതേസമയം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭഗവാനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ലൈഫ് തന്നെ ഭഗവാനോടുള്ള ആരാധനയായിട്ട് മാറുന്നു. അതാണ് നമ്മൾ ഭഗവത്ഗീതയിലൂടെ പഠിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം. ഫസ്റ്റ് ശ്ലോകം ധൃതരാഷ്ട്രയാണ് പറയുന്നത്. സഞ്ജയൻ റൂമിനകത്ത് തന്നെ ഇരുന്ന് ധൃതരാഷ്ട്രർ യുദ്ധഭൂമിയിൽ പോയിട്ടുള്ള കുരുക്ഷേത്ര ഭൂമിയാണ്. ഇവരിയ്ക്കുന്നത് ഡൽഹി ഇന്ദ്രപ്രസ്ഥത്തിലാണ്, അവരുടെ രാജധാനിയിലാണ് അവരിയ്ക്കുന്നത്. അപ്പം വ്യാസ ഭഗവാനാണ് അച്ഛൻ. ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും വിതുരരുടെയും ഒക്കെ അച്ഛനായിട്ടുള്ള വ്യാസദേവൻ പറഞ്ഞു, ഞാൻ നിനക്ക് ദിവ്യദൃഷ്ടി തരാം എന്ന് പറഞ്ഞപ്പോ ധൃതരാഷ്ട്രര് പറഞ്ഞു, വേണ്ട, ഞാൻ എന്റെ കുട്ടികളുടെ വളർച്ചയൊന്നും കണ്ടിട്ടില്ല, ജനനം കണ്ടിട്ടില്ല, അപ്പം എനിക്ക് അവരുടെ യുദ്ധവും കാണേണ്ടതില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വ്യാസഭഗവാന്റെ മന്ത്രിയായിട്ടുള്ള വ്യാസഭഗവാന്റെ ശിഷ്യനായിട്ടുള്ള സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. അപ്പം സഞ്ജയന് കൊടുത്തു. എന്നിട്ട് ഒരേ റൂമിലിരുന്ന് തന്നെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ. ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം യുദ്ധഭൂമിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ. ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ്. അപ്പൊ ഫസ്റ്റ് ശ്ലോകം പഠിക്കേണ്ടതാണ്. ഫസ്റ്റ് ശ്ലോകം ആരാ പറയുന്നത്? ധൃതരാഷ്ട്രയാണ് പറയുന്നത്. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവൈവ ഹിമകുർവത സഞ്ജയ. ഫസ്റ്റ് ശ്ലോകമാണ്. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ, ധർമ്മക്ഷേത്രം എന്ന് എന്തുകൊണ്ടാ കുരുക്ഷേത്രത്തിന് പറയുന്നത്? കുരുക്ഷേത്രം ഹരിയാനയിലാണ്. അപ്പം അവിടെ ധാരാളം ധാർമ്മിക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന യാഗങ്ങളും, അതുപോലെ തന്നെ പരശുരാമൻ ധാരാളം പ്രാവശ്യം 21 പ്രാവശ്യം ക്ഷത്രിയരെ എല്ലാം ഉന്മൂലനം ചെയ്തതിനു ശേഷം അവരുടെ രക്തം ഉപയോഗിച്ച് ചെയ്ത 5 ഹൃദങ്ങൾ അവയുണ്ട്. കമന്ത പഞ്ചകം എന്ന് പറയുന്നത്. അപ്പം അത്രത്തോളം പുണ്യമായിട്ടാണ് അത് കരുതിയിരിക്കുന്നത്. പരശുരാമൻ അതിന് പുണ്യ നദികളായിട്ട് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ കുരുക്ഷേത്ര ഭൂമിയാണ്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാ കൃഷ്ണൻ ആ ഭൂമിയെ എന്ത് ചെയ്തത്? യുദ്ധഭൂമിയായിട്ട് ഫിക്സ് ചെയ്തത്. സമവേതായുത്സവ, കൂടിയിരിക്കുന്ന യുദ്ധത്തിനായിട്ട് ഉത്സുകരായിട്ട് കൂടിയിരിക്കുന്ന മാമക, എന്റെയും പാണ്ഡുവിന്റെയും ഹിമകുർവത സഞ്ജയ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? അപ്പം ആ സമയത്ത് തന്നെ ആ ധൃതരാഷ്ട്രയുടെ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത് വ്യക്തമാണ്. മാമക പാണ്ഡവശ്ചൈവ, എന്റെയും പാണ്ഡുവിന്റെയും എന്ന് പറയുന്നത് ഒരേ ഫാമിലിയാണ്. ചേട്ടാനുജന്മാരുടെ കുട്ടികളാണ്. എന്നിട്ട് കൂടി സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. ആര്യ ധൃതരാഷ്ട്രരുടെ ഫസ്റ്റ് ശ്ലോകമാണ് പഠിക്കേണ്ടതാണ്.
പുണ്യസ്ഥലമായിട്ടുള്ള സന്ധ്യ, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡവപുത്രരും എന്തു ചെയ്തു? ഇപ്പം ധർമ്മക്ഷേത്രം പാലാണ് എന്ന് വിചാരിച്ചാൽ അനാലജിയാണ് പ്രഭുപാദരുടെ. പാല് പോലെയാണെങ്കിൽ മാമക പാണ്ഡവ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? ധൃതരാഷ്ട്രർ അതിനെ ഡിവൈഡ് ആണ് ചെയ്യുന്നത്. പാല് പിരിഞ്ഞു പോകുന്നത് പോലെ തന്നെ. അതിനുശേഷം പാല് പിരിഞ്ഞത് നമ്മൾ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാൽ നമ്മൾ എന്താ ചെയ്യുക? അത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പം യുദ്ധഭൂമിയിൽ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഷുവറായിട്ടും യുദ്ധം തന്നെയായിരിക്കും ചെയ്യുക. അപ്പം ഇനി നമ്മൾ എല്ലാ ശ്ലോകങ്ങളും എടുക്കുന്നില്ല. 47 ശ്ലോകങ്ങളുണ്ട് ഫസ്റ്റ് ലെസണില്. 700 ശ്ലോകങ്ങളിൽ നിന്ന് 47 ശ്ലോകങ്ങളാണ് ഫസ്റ്റ് ലെസണില്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഈ ഫസ്റ്റ് ലെവലില്. സെക്കൻഡ് ലെവലിലാണ് നമ്മൾ എല്ലാ ശ്ലോകങ്ങളും വ്യാഖ്യാനത്തോടുകൂടി പഠിക്കുക. ഓക്കെ, അപ്പൊ ഇനി മൂന്നാമത്തെ ശ്ലോകമാണ്. പശ്ചൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം സമം വ്യൂഢാം ത്രിപദപുത്രേണ തവ ശിഷ്യേണ ഭീമത. ദുര്യോധനൻ വന്നിട്ട് പറയാണ് ദ്രോണാചാര്യരോട്, മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ദ്രോണാചാര്യരോട് വന്ന് പറയാണ് ദുര്യോധനൻ, ആചാര്യ മഹതീം സമം വ്യൂഢാം ദ്രുപദപുത്രേണ കണ്ടോ, പാണ്ഡുപുത്രരുടെ സേന കണ്ടോ, നിന്റെ ശിഷ്യനായിട്ടുള്ള ദ്രുപദപുത്രനാണ് ഇതിനെ ഇത് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബുദ്ധിമാനായിട്ടുള്ള നിന്റെ ശിഷ്യൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആ ദുര്യോധനൻ ദ്രോണാചാര്യരെ ദേഷ്യം ആണ്. ദ്രോണാചാര്യരുടെ ബാല്യകാല സുഹൃത്ത്, ഗുരുകുലത്തിലെ സുഹൃത്തായിരുന്നു ദ്രുപദ മഹാരാജാവ്. പക്ഷേ ദ്രുപദ മഹാരാജാവ് ആ സമയത്ത് പറഞ്ഞു ദ്രോണാചാര്യരോട്, എനിക്ക് രാജ്യം കിട്ടിയാൽ ഉടനെ അതിന്റെ പകുതി രാജ്യം നിന്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അവസാനം രണ്ടുപേരും ഗുരുകുലത്തിൽ വീട്ടിലേക്ക് പോയി. അവസാനം ദ്രോണാചാര്യര് വളരെയധികം പുവറായിട്ടുള്ള ഒരു ബ്രാഹ്മണനും ശിക്ഷകനും ഒക്കെ ആയിട്ട് മാറി. പക്ഷേ പൈസയൊന്നും ഇല്ലാതിരുന്നു. കുട്ടിക്ക് പാല് കൊടുക്കാനുള്ള പൈസ കൂടി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്നു അവിടെ രാജാവിന്റെ രാജധാനിയിലേക്ക്. അവിടെ ചെന്നപ്പോ ദ്രുപദൻ ശരിക്ക് പറഞ്ഞ സ്വന്തം കളർ കാണിച്ചു. എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ദ്രോണാചാര്യനെ തിരിച്ചു വന്നിട്ട് പാണ്ഡുപുത്രന്മാരെ കൊണ്ട് ദ്രുപദനെ തോൽപ്പിച്ചു. സ്വന്തം ശിഷ്യരോട് ദക്ഷിണ ചോദിച്ചു. ഗുരുദക്ഷിണ തോൽപ്പിച്ചു തരൂ ദ്രുപദനെ എന്ന് പറഞ്ഞു. ദ്രുപദ മഹാരാജാവിനെ തോൽപ്പിച്ച് പകുതി രാജ്യം ദ്രോണാചാര്യരെ എടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ ദ്രുപദന് ദേഷ്യം വന്നു. ദേഷ്യം വന്നതിന് ശേഷം അഗ്നിയോട് ഉപാസിച്ചതിന് ശേഷം യാഗത്തിൽ നിന്ന് ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ദൃഷ്ടദ്യുമ്നൻ എന്ന പുത്രൻ ഉണ്ടായത്, ദ്രൗപദി എന്ന പുത്രിയും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു എല്ലാ വിദ്യയും പഠിക്കാനായിട്ട്. ദ്രോണാചാര്യര് യാതൊരു മടിയും കൂടാതെ കംപ്ലീറ്റ് പഠിപ്പിച്ചു കൊടുത്തു ദൃഷ്ടദ്യുമ്നന്. എന്നിട്ട് ആ ദൃഷ്ടദ്യുമ്നനാണ് പാണ്ഡവരുടെ സേന ഓർഗനൈസ് ചെയ്യുന്നത്. ഇനി അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിപ്ലോമസി പുറത്തേക്ക് എടുക്കുകയാണ് ദുര്യോധനൻ. ഇനി എന്താ ചെയ്യുന്നത്? നമ്മള് പരീക്ഷയ്ക്കൊക്കെ ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ അതുപോലെ തന്നെ പാഞ്ചജന്യവും ശംഖധ്വനിയാണ് ഫസ്റ്റ് ബെല്ലായിട്ട് യുദ്ധത്തിന് മുൻപ് ചെയ്യുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ട്രം ധർമ്മോ മഹാശഖം ഭീമകർമ്മ വൃത്തോദര. കൃഷ്ണ ഭഗവാൻ തന്റെ ശംഖമായിട്ടുള്ള പാഞ്ചജന്യമൂട്ടി, പഞ്ചജനൻ എന്ന അസുരനെ കൊന്ന് അതിന്റെ അസ്ഥികൾ കൊണ്ടാണ് പാഞ്ചജന്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ദേവദത്തം എന്ന ശംഖാണ് അർജുനൻ ഓടിയത്. ഭീമകർമ്മൻ എന്ന് പറഞ്ഞ ഇതാണ് ഭീമമായിട്ടുള്ള കർമ്മങ്ങൾ, ഹെർക്കൂലിയൻ ടാസ്ക് എല്ലാം ചെയ്യുന്ന വലിയ ഫുഡിയായിട്ടുള്ള വൃക്കോദരൻ എന്ന് പറഞ്ഞാൽ വലിയ വയറുള്ള ഫുഡിയായിട്ടുള്ള ഭീമൻ പൗണ്ട്രം എന്ന മഹാശംഖവും ഊതി. അപ്പം ഇത് കേട്ടപ്പോഴെന്താ ഉണ്ടായത്? ദ്രുപദപുത്രൻ ഈ കൗരവർക്കൊക്കെ പേടിയുണ്ടായി മനസ്സിൽ. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര. അനന്ത വിജയം എന്ന ശംഖാണ് യുധിഷ്ഠിരൻ ഊതിയത്. നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകം. സുഘോഷം എന്നതും മണിപുഷ്പകം എന്നതും നകുലനും സഹദേവനും ഊതി. അതിനുശേഷം കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഠി സമാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ. ഈ രാജാക്കന്മാരെല്ലാവരും അവരവരുടേതായിട്ടുള്ള ശംഖുകൾ ഊതി. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ധർമ്മോ പൃഥക് പൃഥക്. മീനിങ് നോക്കാം നമ്മൾക്ക്. കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും വില്ലാളി വീരനായിട്ടുള്ള കാശി രാജാവും മഹാരഥനായിട്ടുള്ള ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പണിയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി.
ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്താ ഉണ്ടായത്? സഘോഷോധാർത്തരാഷ്ട്രാണം. ഈ ശംഖ ഒലി കേട്ടപ്പോഴേക്കും ഹൃദയാനി വ്യതാരയത്, ഹൃദയം പിളർക്കുകയുണ്ടായി കൗരവരുടെ. നഭശ്ച പൃഥിവീം ചൈവ തുമലോപ്യനുനാദയൻ. എല്ലായിടത്തും അന്തരീക്ഷത്തിലും ഭൂമിയിലും എല്ലായിടത്തും ഈ ശംഖഘോഷം എല്ലായിടത്തും കേട്ടപ്പോഴേക്കും ഈ കൗരവരുടെ മനസ്സിനകത്ത് ഒരു പേടിയുണ്ടായി. അതേസമയം അതേ പേടിയൊന്നും നമ്മൾക്ക് പാണ്ഡവർക്ക് ഉണ്ടായില്ല. എന്തുകൊണ്ട്? അവരുടെ കൂടെ ഭഗവാൻ ഉള്ളത് കൊണ്ട് തന്നെ. അർജുന ഉവാച്ച്. അർജുനൻ ഇതെല്ലാം കണ്ടതിന് ശേഷം അർജുനൻ പറഞ്ഞു, സേനയോരുഭയോർ മധ്യേ, ഉഭയസേന എന്ന് പറഞ്ഞാൽ രണ്ട് സേന, ഉഭയോർ മധ്യേ കൊണ്ടുപോയി, നടുവിൽ കൊണ്ടുപോയി, രഥം സ്ഥാപയമേച്യുത, അച്യുത രഥം കൊണ്ടുപോയിട്ട് നിർത്തൂ. അച്യുത എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ച്യുതി സംഭവിക്കാത്തവൻ എന്ന അച്യുതൻ എന്നതിന്. ച്യുതി എന്താ ഭക്തര് പറയുന്നത്? അതിനപ്പുറത്തേക്ക് കൃഷ്ണൻ പോവുകയേ ഇല്ല, ഭക്തർക്ക് യാതൊരു ച്യുതിയും ഉണ്ടാക്കുകയില്ല. അതുകൊണ്ട് തന്നെ യാവതേ താൻ നിരീക്ഷേഹം, എനിക്കൊന്ന് കാണണം. യോദ്ധുകാമാനവസ്ഥിത, ആരൊക്കെയാ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്? എനിക്കൊന്ന് കാണണം. കർമ്മയാ സഹയോദ്ധവ്യം അസ്മിൻ ജന സമുദ്യമേ, യുദ്ധത്തിന് വേണ്ടിയിട്ട് ആരൊക്കെയാ വന്നിരിക്കുന്നത്? ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നു. ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി അച്യുത എന്റെ പേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത്? ഞാനൊന്ന് കാണട്ടെ. അതിനുശേഷം അർജുനൻ എന്തുണ്ടായി? ദേവതുശ്ച ശരീരേ മേരോ മഹർഷശ്ച ജായതേ ഗാന്ധീവം ഭ്രംസതേ ഹസ്താത്വൈവ പരിതക്യതേ. നമ്മൾക്കൊക്കെ ഫസ്റ്റ് ബെല്ലടിച്ചു കഴിയുമ്പോഴേക്കും, പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾക്ക് ആകെപ്പാടെ ഒരു വിറയിലുണ്ടാവും, പേടിയുണ്ടാവും. ഇതുപോലെ എന്തൊക്കെയാ നമ്മൾക്ക് ഉണ്ടാവുക? സെയിം ആണ്. പക്ഷെ പേടി കൊണ്ടല്ല ഈ അർജുനൻ അതൊക്കെ ഉണ്ടായിരിക്കുന്നത്, കമ്പാഷൻ മൂലമാണ്. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ലഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. പേടി കൊണ്ടല്ല, കമ്പാഷൻ കൊണ്ടാണ്, ദയ കൊണ്ടാണ് അർജുനന് ഈ വക ഫീലിങ്സ് ഉണ്ടായിരിക്കുന്നത്. ഈ ലെസണില് ഭഗവാൻ കൃഷ്ണൻ ആദ്യ ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. സമവേതാൻ കുരുനിധി, നോക്കൂ അർജുന, നിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് വന്നു നിൽക്കുന്ന കുരുക്കന്മാരെ നീ കാണൂ എന്ന് മാത്രം ഒരു സെന്റൻസ് 25th ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്. വേറെ ഒന്നും ഭഗവാൻ ഈ ലെസണില് പറയുന്നില്ല. ജസ്റ്റ് കേൾക്കുകയാണ് ഭഗവാൻ. അർജുനൻ എന്താ പറയുന്നത് എന്ന് കേൾക്കുകയാണ്. ശക്നോമ്യവസ്ഥാതും ഭ്രമതീവചമേ മനഹാനിമിത്താനി പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല കൃഷ്ണ. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലാണ് അർജുനൻ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് കൃഷ്ണന് കേശവൻ എന്ന പേര് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി പറ്റാത്തവൻ എന്നുള്ളതാണ്. അപ്പം എന്താണ് അർജുനന്റെ വിഷാദത്തിന് നമ്മൾ കാരണങ്ങൾ എന്തൊക്കെയാണ്? 5 കാരണങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ. ഫസ്റ്റ് വൺ, മൃദുല ഹൃദയത്വം, കമ്പാഷൻ എന്ന് പറയുന്നത്. ക്വിസിന്റെ ഓരോ ലെസൺ കഴിയുമ്പോഴും ക്വിസിന്റെ, അപ്പം ഈ തരത്തിലുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിനുണ്ടാവുക. മൃദുല ഹൃദയത്വം, കമ്പാഷൻ എന്ന് പറയുന്നത്, ദയ എന്ന് പറയുന്നത്, ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മള് എവിടെയെങ്കിലൊക്കെ ടൂറ് പോകുമ്പോൾ നമ്മൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. ഒറ്റയ്ക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിലോ, ഇപ്പൊ സോൾ ട്രിപ്പ് ഓക്കെയാണ്, എന്നാൽ പോലും എല്ലാ കസിൻസ് ഒക്കെ ആയിട്ട് പോകുമ്പോൾ അതിന്റെ ഒരു പ്ലഷർ എന്ന് പറയുന്നത്. അപ്പം ഭൗതിക സുഖാനുഭവങ്ങൾ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഞാൻ കൗരവരെ കൊന്നു കഴിഞ്ഞാൽ എന്നുള്ള ഭാവത്തിലാണ് അത് പറയുന്നത്. പിന്നെയുള്ളത് പാപം. എന്റെ തന്നെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് കൗരവരുടെ കുഞ്ഞുങ്ങളും, എന്റെ തന്നെ ബ്രദേഴ്സ് ആണ് കൗരവരും. അപ്പോ പാപം ഉണ്ടാവില്ലേ? മാത്രമല്ല പൂജയ്ക്ക് അർഹരായിട്ടുള്ള അർഹാവരി സൂദന, പൂജയ്ക്ക് അർഹരായിട്ടുള്ള ദ്രോണാചാര്യര്, ഭീഷ്മദേവൻ എല്ലാവരെയും വധിക്കുമ്പോൾ എനിക്ക് പാപം ബാധിക്കില്ലേ എന്നുള്ളത്. പിന്നെയുള്ളത് കുടുംബ പാരമ്പര്യം. യുദ്ധം ചെയ്യാനായിട്ട് എല്ലാം യൂത്ത് ആയിരിക്കും അവിടെ പോയി നിൽക്കുക. അപ്പം എല്ലാ യൂത്ത് ആയിട്ടുള്ള ആളുകളും മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുടുംബം എങ്ങനെയാ നടക്കുക? തീരുമാനം എടുക്കാൻ അവസ്ഥ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പം ഇൻഡിസിഷൻ, യെസ് ഓർ നോ എന്ന് പറയുന്നതാണ് ലാസ്റ്റ്. ഓക്കെ, അപ്പം ഇനി ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. മൃദുല ഹൃദയത്വം ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? അർജുന ഉവാച്ച്. ഉവാച്ച് എന്ന് പറഞ്ഞാൽ പറഞ്ഞു.
ദൃഷ്ടിമം സ്വജനം കൃഷ്ണ, എന്റെ തന്നെ സ്വജനങ്ങളെ കണ്ടിട്ട് യുജുത്സും സമുപസ്ഥിതം, യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നവരെ കണ്ടിട്ട് സീതന്തി മമഗാത്രാണി മുഖം ച പരിശുഷ്യതി, എന്റെ അവയവങ്ങളെല്ലാം തളരുന്നു, മുഖം വരളുന്നു കൃഷ്ണ, എനിക്ക് വളരെയധികം വിഷമം തോന്നുന്നു എന്ന് പറയുന്നതാണ് എന്റെ കമ്പാഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഭൗതിക സുഖാനുഭവങ്ങൾ. നച്ച ശ്രേയോന് പശ്യാമി, പശ്യാമി എന്ന് പറഞ്ഞാൽ കാണുന്നു, എനിക്ക് ശ്രേയസ് കാണുന്നില്ല കൃഷ്ണ. നച്ച ശ്രേയോന് പശ്യാമി അഥവാ സ്വജനമാഹവേ, സ്വജനങ്ങളെ കൊല്ലുന്നത് കൊണ്ട് എന്ത് ശ്രേയസ്സാ എനിക്ക് ഉണ്ടാവുക. കാംക്ഷേ വിജയം കൃഷ്ണാനച്ച രാജ്യം സുഖാനിച്ച്, എനിക്ക് വിജയവും വേണ്ട, കാംക്ഷയെ ആഗ്രഹിക്കുന്നില്ല കൃഷ്ണ, ഞാൻ വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട എന്ന് പറയുന്നത്. മൂന്നാമത്തേത് പാപം എന്ന് പറയുന്നത്. പാപമേവ ശ്രേയതസ്മാൻ ഹത്വൈതാനാഥതായിനഃ തസ്മാൻ അർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാദ്ധവാൻ. എങ്ങനെയാണ് അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും ഫലം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല, അല്ലയോ മാധവ. മാധവൻ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ഭർത്താവ് എന്നുള്ളതാണ്. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്, നിങ്ങൾക്ക് എങ്ങനെ സൂക്ഷിക്കാൻ കഴിയും, പാപമല്ലേ ബാധിക്കുക എന്ന് ചോദിക്കുകയാണ് അർജുനൻ. അപ്പം ഇതിൽ ആദതായി എന്ന് പറഞ്ഞിരിക്കുന്നത് അക്രമി എന്നുള്ള അർത്ഥത്തിലാണ്, അഗ്രസേഴ്സ്. അപ്പൊ ആക്രമികളെ, ദ്വാപരയുഗമാണ്, ദ്വാപരയുഗത്തിലെ കൊല്ലുന്നത് കൊണ്ട് പാപമുണ്ടാവില്ല എന്ന് കൃഷ്ണൻ പറയുന്നതാണ്. ആദ്യത്തേത് വിഷം കൊടുക്കുന്നവൻ, പിന്നെ വീട് തീ വെക്കുന്നവൻ. വിഷം കൊടുത്തിട്ടുണ്ട് ഭീമസേനൻ, അവര് വിഷം കൊടുത്തിട്ടുണ്ട്, വീട് തീ വെച്ചിട്ടുണ്ട് അരക്കില്ലത്തിന്. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, എപ്പോഴും അവര് ആക്രമിച്ചുകൊണ്ടായിരിക്കുന്നത് പാണ്ഡവരെ. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അവരുടെ സ്വന്തം രാജ്യം തന്നെ കൊള്ളയടിച്ചു വെച്ചിരിക്കുകയാണ് കൗരവര്. ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, വസ്ത്രാപഹരണം വരെ നടത്തിയതാണ് ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. അപ്പൊ കൃഷ്ണൻ അതുകൊണ്ടാണ് അതില് പാപം എന്നുള്ളതിനെ കുറിച്ച്, ആദതായി എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ചത്. കുടുംബ പാരമ്പര്യം. നാലാമത്തേത് അധർമാഭീഭവ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ. കുടുംബ പാരമ്പര്യം എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ അധർമ്മം ബാധിക്കില്ലേ കൃഷ്ണ. വീട്ടില് സ്ത്രീകൾ മാത്രമായി കഴിഞ്ഞാൽ അവരെങ്ങനെയാ ജീവിച്ചു പോവുക, അവരെ മിക്സ് ആയിട്ട് ദുഷിച്ചു പോകും. അപ്പം ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാവും, അതിനുശേഷം എന്തുണ്ടാവും, പിതൃകാര്യങ്ങളൊന്നും നടക്കാതെ അവർക്കൊക്കെ എന്താണ് ഉണ്ടാവുക, അവർക്കൊക്കെ താഴേക്ക് പതിക്കുകയാണ് അവർ ചെയ്യുക. അതുകൊണ്ട് തന്നെ സ്ത്രീ ദുഷ്ടാസുവർഷ്ണയജായതേ വർണ്ണസങ്കരഹ, ആർക്കും വേണ്ടാത്ത സങ്കരങ്ങളായിട്ടുള്ള കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ അവര് ചെയ്തു കഴിഞ്ഞാൽ അവര് പിതൃകാര്യങ്ങളൊന്നും ചെയ്യുകയുമില്ല, ചെയ്തു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് കിട്ടുകയുമില്ല. ഇനി രണ്ടാമത്തെ ലെസണിലാണ് ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. ന ചൈദ്വ വിദ്മ കതരഞ്ഞോകരിയോ യദ്വാ ജയേമ യതിവാനോ ജയിയോ യാനേവ ഹത്വാന് ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊണ്ടിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, എന്നാലും അവരെന്റെ മുൻപിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യണം എന്ന് തോന്നുന്നില്ല, ഇവരെല്ലാം കൊല്ലണം എന്നെനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ് അർജുനൻ. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം ധൃതരാഷ്ട്രനാണ്, ആൻഷ്യസ് ആണ്, എന്താ ചെയ്യുന്നത് അവര് എന്നുള്ള ആൻസൈറ്റിയാണ് ധൃതരാഷ്ട്രക്ക്. അതുകൊണ്ടാ ചോദിക്കുന്നത് ഹിമകുർവത സഞ്ജയ എന്ന് ചോദിക്കുന്നത്. രണ്ടാമത്തേത് അർജുനനാണ്, അർജുനന് കമ്പാഷൻ ആണ്, ദയയാണ്. മൂന്നാമത്തേത് ദുര്യോധനൻ പേടിയാണ് ഉണ്ടായിരിക്കുന്നത്. കോപം എന്ന് ഭാവിച്ചാൽ കൂടി പേടിയാണ്, മെയിൻ ആയിട്ടുള്ള ഫീലിംഗ് പേടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ സൈഡില് ഭഗവാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഹോബത മഹത് പാപം കർത്തും വ്യവസിത വയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി വന്നിട്ടുള്ളത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പം സ്വന്തം കർത്തവ്യത്തിൽ നിന്ന് പിന്മാറാൻ പോകുന്ന അർജുനന് വേണ്ടിയിട്ടുള്ള എന്താണ് ഉപദേശങ്ങളാണ് നാളെ തുടങ്ങി കൃഷ്ണൻ പറയാൻ പോകുന്നത്. സ്വന്തം കർമ്മം എന്ന് പറയുന്നതും ധർമ്മം എന്ന് പറയുന്നതും എന്താണ്, സ്വന്തം ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് ചെയ്യാതെ ഈ ഇങ്ങനെയുള്ള കമ്പാഷനേറ്റ് ആയിട്ടുള്ള ആ ഫീലിങ്സ് കൊണ്ട് പിന്മാറാൻ പോകുന്ന അർജുനന് ഉപദേശമാണ് ഇനി നാളെ തുടങ്ങി ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പം യതീമാമ പ്രതീകാരം ശസ്ത്രം ശസ്ത്രപാണേഹാർത്ഥരാഷ്ട്രാരണീഹന്യോ തന്നെ മതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരു മാറി നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ധീരനായിട്ടുള്ള അർജുനനാണ്. ഗാന്ധീവം കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഒരു ശത്രു പോലും ബാക്കി ഉണ്ടാവില്ല. ഗാന്ധീവം കൊണ്ട് ഒരമ്പെയ്താൽ പോലും ഒരിക്കലും അത് വേസ്റ്റ് ആവില്ല. അപ്പോ എന്നിട്ട് പോലും എന്ത് ചെയ്യുകയാണ് അർജുനൻ?
ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗാന്ധീവം എല്ലാം താഴെ വെക്കുകയാണ്. ഇനി സഞ്ജയനാണ് ധൃതരാഷ്ട്രരോട് പറയുന്നത്. സഞ്ജയ ഉവാച ഏവമക്വാ അർജുന സംഖ്യേ രഥോ പശ്ചോപാവിശൻ വിസൃജ്യ സശരം ശാപം ശോകസംവിഘ്നമാനസഃ ഏവമക്വാ അർജുന സംഖ്യ. ഇത്രയും പറഞ്ഞതിന് ശേഷം രണാങ്കണത്തിൽ വെച്ച് വില്ലും ശരങ്ങളും താഴെ വെച്ചിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. രഥത്തില് ചുമ്മാ ഇരുന്നു കൃഷ്ണനോട് പറഞ്ഞിട്ട് ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല ഭഗവാനെ, എനിക്കിത് ശരിയായിട്ട് തോന്നുന്നില്ല, ഞാൻ തിരിച്ചു പോകാൻ പോകുകയാണ് എന്ന് പോലും അർജുനൻ പറഞ്ഞു. അപ്പം നമ്മൾക്കറിയാം പാണ്ഡവരാണ് ജയിച്ചത് എന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ട് അവർ ജയിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? 9 കാരണങ്ങളാണ് നമ്മള് പറയുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ. ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രം ധാർമ്മിക കാര്യങ്ങൾ ധാരാളം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ധർമ്മത്തിനാണ് അവിടെ വിജയം സംഭവിക്കുക. ദിവ്യമായ രഥം അഗ്നി ഭഗവാൻ കൊടുത്തതാണ് രഥം. അഗ്നി ഭഗവാൻ 12 വർഷത്തോളം ഒരു രാജാവ് യജ്ഞമെല്ലാം ചെയ്തതിനു ശേഷം ധാരാളം നെയ്യ് ആഹുതി കൊടുത്തതിനു ശേഷം അഗ്നി ഭഗവാന് അജീർണം സംഭവിച്ചു. 12 വർഷം തുടർച്ചയായിട്ട് നെയ്യ് ഭക്ഷിച്ച അവസാനം അഗ്നി ഭഗവാന് ഇൻഡൈജഷൻ ഉണ്ടായി. ആ സമയത്ത് ബ്രഹ്മാവിനോട് പോയി ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എന്താണ് ഔഷധം എന്ന് ചോദിച്ചപ്പോ ഇന്ദ്രന്റെ വനമായിട്ടുള്ള കാണ്ഡവ വനം ദഹിപ്പിക്കുക, അതിനുള്ളിലുള്ള എല്ലാ ജീവജാലങ്ങളെയും വൃക്ഷങ്ങളെയും എല്ലാം കൂടി കഴിക്കുക, എന്നാൽ നിന്റെ അജീർണം മാറും എന്ന് പറഞ്ഞു. അപ്പൊ അതില് ഇന്ദ്രന്റെ വനമായതുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള നാഗങ്ങളൊക്കെ അവിടെ വസിക്കുന്നുണ്ടായിരുന്നു. അപ്പം അഗ്നി ഭഗവാൻ ദഹിപ്പിക്കാൻ തുടങ്ങുമ്പോ തന്നെ ഇന്ദ്രൻ മഴ വർഷിച്ചിട്ട് അത് കെടുത്തും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബ്രാഹ്മണ വേഷത്തിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്ന കൃഷ്ണനോടും അർജുനനോടും അഗ്നി ഭഗവാൻ ഇത് ചോദിച്ചു, ഹെൽപ്പ് ചോദിച്ചു. ബ്രാഹ്മണ വേഷത്തിൽ തന്നെ പോയിട്ട് അഗ്നി ഭഗവാൻ ഹെൽപ്പ് ചോദിച്ചു. എന്നിട്ട് അഗ്നി ഭഗവാനെ സഹായിച്ചു കൃഷ്ണനും അർജുനനും കൂടിയിട്ട്. ആ സമയത്ത് രാവണ യുദ്ധത്തിന് വേണ്ടിയിട്ട് അഗ്നി ഭഗവാന്റെ രഥമാണ് ഉപയോഗിച്ചത്. ആ രഥം തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത് മഹാഭാരത യുദ്ധത്തിന് വേണ്ടിയിട്ട്. അതിന്റെ മുകളിൽ ആരായിരിക്കും? രാവണ യുദ്ധത്തിന്റെ സമയത്ത് ആരായിരിക്കും കൊടിയിൽ ഇരുന്നിരിക്കുക? ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി ഉള്ളിടത്ത് ഒരിക്കലും ഇത് തോൽവി സംഭവിക്കില്ല. അതുകൊണ്ടാണ് കപിധ്വജ എന്ന് പറയുന്നത്. കപി ഇരിക്കുന്നത്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഓരോരുത്തരെയായിട്ട് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സമയം പോവില്ലേ നമ്മളുടെ. അവരവരെ മ്യൂട്ട് ചെയ്യുക. ഓക്കെ. കപിധ്വജ എന്ന് പറഞ്ഞാൽ കൊടിയാണ്. കൊടിയിലിരിക്കുന്നത് ആരാണ്? രാമന്റെ കൊടിയിൽ ആരായിരിക്കുക? ഹനുമാൻ സ്വാമിയാണ്. അവിടെ ഒരിക്കലും ഇതുണ്ടാവില്ല. ഹനുമാൻ സ്വാമി തന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഇതിലൂടെ മഹാഭാരത യുദ്ധത്തില്. പിന്നെയുള്ളത് ശംഖനാദം. ഭഗവാന്റെ പാഞ്ചജന്യം എന്ന ശംഖ ദിവ്യമായിട്ടുള്ള ശംഖാണ്. അത് ഓതുന്നിടത്ത് തോൽവി ഉണ്ടാവില്ല. ദേവദത്തം എന്ന ശംഖ്. ഈ ഇതിനുള്ളില് കാണ്ഡവനം ദഹിപ്പിക്കുന്ന സമയത്ത് മയാസുരൻ ഉണ്ടായിരുന്നു. ആ മയാസുരനെ രക്ഷിച്ചു. അതിൽ നിന്ന് ഇവര് ആ സമയത്ത് മയാസുരൻ കൊടുത്തതാണ് ദേവന്മാര് തന്നിട്ടുള്ള ദേവദത്തം എന്ന ശംഖ്. മയാസുരനെ കൊണ്ടാണ് യുധിഷ്ഠിരന് ആ ഒരു സഭ ഉണ്ടാക്കി കൊടുത്തത്. വെള്ളമൊക്കെയുള്ള ആ സഭ ഉണ്ടാക്കി കൊടുത്തത്. പിന്നെയുള്ളത് ഗാന്ധീവം. അഗ്നി ഭഗവാനെ രക്ഷിച്ചത് കൊണ്ട് തന്നെ, കാണ്ഡവം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത് കൊണ്ട് തന്നെ അഗ്നി ഭഗവാന്റെ ഇതായിട്ടുള്ള ഫ്രണ്ട് ആയിട്ടുള്ള വരുണ ഭഗവാൻ കൊടുത്തതാണ് ഗാന്ധീവം. 2 ആവനാഴിയും. ഒരിക്കലും അമ്പ് തീരാത്ത ആവനാഴി. ജീവിത എന്ന് പറഞ്ഞാൽ ധാരാളം രാജാക്കന്മാരും പടയാളികളും സ്വന്തം ജീവൻ രാജാവിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വന്നിരിക്കുന്നവര്. ഇതെല്ലാം പാണ്ഡവരുടെ ഇതിന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ജയിക്കാനുണ്ടായത്. പിന്നെ ഉണ്ടായത് മോക്ഷദായ ഏകാദശിയാണ്. മോക്ഷദായ ഏകാദശിയിൽ ധർമ്മത്തിനാണ് വിജയം സംഭവിക്കുക. പിന്നെയുള്ളത് ഭഗവാൻ ഋഷികേശൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന ഋഷികേശൻ എന്നതിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളുടെ എല്ലാവരുടെ ഇന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള ഋഷികേശനുള്ള ഇടത്ത് തന്നെയാണ് ഭാഗ്യലക്ഷ്മി ഉണ്ടാവുക. ഭഗവാന്റെ ഭക്ഷ്യസ്ഥലത്തില് ഭാഗ്യലക്ഷ്മി ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ്, 9 കാര്യങ്ങളാണ് എന്ത് ജയിക്കാനുണ്ടായ കാരണങ്ങൾ. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്താണ്? നാം നമ്മളുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മളുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. പരിപ്ലവമായി നമ്മൾ ചെയ്യുന്നതൊക്കെ ഒന്ന് തന്നെയാണെങ്കിൽ പോലും നമ്മളുടെ മനസ്സുകൊണ്ട് കോൺഷ്യസ്നസ് നമ്മളുടെ മാറിയിരിക്കും. എല്ലാം നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യും. അപ്പം എങ്ങനെയാണ് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മള് ഭഗവാന് സറണ്ടർ ആയിരിക്കാം എന്നുള്ളതാണ്
എന്ത് പഠിപ്പിക്കുന്നത്? ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ? ഭഗവാന്റെ ആരാധന കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഫസ്റ്റ് നോളജ് എന്ന് പറയുന്നത് നമ്മുടെ ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ ആണെങ്കിൽ സെക്കൻഡ് നോളജ് എന്താണ്? നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്താണ്? നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് എന്തിനാണ്? ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടുക, ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക്. അത് ശാശ്വതമായിട്ടുള്ള സാമ്രാജ്യമാണ്. അവിടെ നിന്ന് നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരിയായ നമ്മുടെ വീട് എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപാദങ്ങളാണ്. അവിടെ എങ്ങനെയാണ് എത്താൻ സാധിക്കുക? ഇതാണ് നമ്മള് ഭഗവത്ഗീത കൊണ്ട് പഠിക്കുന്നത്. ഇനി നമ്മള് ഭഗവത്ഗീത മഹാത്മ്യമാണ് നോക്കുന്നത്. ഫസ്റ്റ് ലെസൺ പഠിക്കുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. മഹാവിഷ്ണു അനന്തശായിയായിട്ട് കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിക്കണോ, കലിയുഗം വന്നു കഴിഞ്ഞു ഭഗവാനെ, എല്ലാവരും വളരെയധികം വിഷമിച്ചായിരിക്കുന്നത്, ധാരാളം അധർമ്മങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു ഭൂമിയില്, അപ്പം എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാലക്ഷ്മിയോട് ഭഗവാൻ പറയുകയാണ്, ഞാൻ അവർക്ക് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ദ്വാപരയുഗത്തിന്റെ എന്തില പേടിക്കേണ്ട, എല്ലാ ഋഷിമാരും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കും എന്ന് പറയുന്നു. മാത്രമല്ല ഞാൻ തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്, എന്റെ തന്നെ സ്വരൂപമാണ് മഹാലക്ഷ്മി. എന്റെ ശരീരം എന്ന് പറയുന്നത് തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ട്. ആദ്യത്തെ 5 ലെസൺസ് എന്റെ ശിരസ്സുകളാണ്. ഭഗവാന് സഹസ്രാക്ഷ സഹസ്രപ, ധാരാളം പാദങ്ങളും ധാരാളം ശിരസ്സുകളും, സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ, 1000 തലകളും ശിരസ്സുകളും കൈകളും കാലുകളും ഒക്കെയുള്ള ഭഗവാന്റെ 5 ശിരസ്സുകളാണ് നമ്മുടെ ഭഗവത്ഗീതയുടെ ഫസ്റ്റ് 5 ലെസൺസ് എന്ന് പറയുന്നു ഭഗവാൻ. അതിനുശേഷം ഭഗവാൻ പറയുന്നു പിന്നെയുള്ള 10 ലെസൺസിന്റെ 10 കൈകളാണ്. നാഭിയാണ് 16ാമത്തെ ലെസൺ. 2 തൃപ്പാദങ്ങളാണ്, ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് 2 17ാമത്തെയും 18ാമത്തെയും ലെസൺ എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എന്താ പേടിക്കാനുള്ളത്? ഞാൻ തന്നെ അവരുടെ കൂടെയുള്ളപ്പോ അവരെ പേടിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് പറയുന്നു. പിന്നെയുള്ള 6 ലെസൺസ് കഴിഞ്ഞാൽ പിന്നെ ശിവനാണ് പാർവതി ദേവിക്ക് മഹാത്മ്യം ഉപദേശിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ 5 ലെസൺസ് ആണ് ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം മഹാവിഷ്ണു പറയുന്നു, നിനക്കറിയില്ലേ മഹാലക്ഷ്മി, സുശർമ്മന്റെ സ്റ്റോറി അറിയില്ലേ എന്ന് ചോദിക്കുന്നു. ആരാണ് സുശർമ്മൻ, എന്താ അയാളുടെ ഗോത്രം എന്നൊക്കെ മഹാലക്ഷ്മി ചോദിച്ച സമയത്ത് ഭഗവാൻ പറയുന്നു, സുശർമ്മൻ ഒരു ബ്രാഹ്മണ പുത്രനായിരുന്നു. വളരെയധികം ദുഷിച്ച ബ്രാഹ്മണ പുത്രനായിരുന്നു. യാതൊരു സന്ധ്യാവന്ദനം പോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, വേദപഠനം ചെയ്യില്ല, ഒന്നും ചെയ്യാതെ ദുഷിച്ച ലൈഫ് ചെയ്യുന്ന ഒരാളായിരുന്നു, ഒരു ബ്രാഹ്മണനായിരുന്നു സുശർമ്മൻ. അയാളുടെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ളവരായിരുന്നു. വളരെയധികം മോശമായിട്ട് ജീവിച്ചു തീർത്ത ആളുകളായിരുന്നു. അപ്പം സുശർമ്മൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? കഴിക്കാൻ പറ്റുന്ന ഇലകളൊക്കെ പോയി ഓരോ പറമ്പിൽ നിന്ന് സമ്പാദിച്ച് അതുകൊണ്ട് പോയി വിറ്റിട്ടാണ് അയാൾ ഉപജീവനം ചെയ്തുകൊണ്ടിരുന്നത്. കള്ളു കുടിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക തുടങ്ങിയ എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോ സുശർമ്മൻ ഒരു ദിവസം ഒരു ആശ്രമത്തിൽ, ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ഇലകളൊക്കെ എടുക്കാൻ പോയ സമയത്ത് ഒരു പാമ്പ് കുത്തിയിട്ട് അയാൾ മരിച്ചുപോയി. അപ്പം മരിച്ചുപോയ സമയത്ത് അയാളുടെ പ്രവർത്തികളുടെ ഫലമായിട്ട് യമരാജാവ് അയാൾക്ക് നരകവാസമാണ് കൊടുത്തത്. 28 നരകങ്ങളാണ് നമ്മൾക്കുള്ളത്. അപ്പം നരകവാസം ചെയ്ത് അവസാനം കുറേയൊക്കെ പാപങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴേക്കും യമരാജാവ് അയാൾക്കൊരു കാളയുടെ രൂപം കൊടുത്തു, കാളയുടെ ജന്മം. എന്നിട്ട് കാളയായിട്ട് അയാളുടെ പ്രാരബ്ധ കർമ്മം കൊണ്ട് തന്നെ ഒരു അലക്കുകാരൻ ആ കാളയെ വാങ്ങിച്ചു. എന്നിട്ട് ധാരാളം വസ്ത്രങ്ങളൊക്കെ അതിന്റെ പുറത്ത് കെട്ടി കൊണ്ടുപോയി മാർക്കറ്റിലൂടെ കൊണ്ടുപോയി. വളരെ കുറച്ച് മാത്രമേ അതിനെ കഴിക്കാൻ കൊടുത്തിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം വയ്യാണ്ട് കുറച്ച് ഭാരം താങ്ങാൻ വയ്യാതെ കാല് തെറ്റിയിട്ട് കാള മാർക്കറ്റിൽ നടുവിൽ വീണു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാളയ്ക്ക് മോക്ഷം കിട്ടട്ടെ, അല്ലെങ്കിൽ മരണം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നിന്നിരുന്ന സമയത്ത് ഓരോരുത്തരും അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ഈ കാളയ്ക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് അവിടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു ലേഡി ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു, ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തു. എന്നിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും നല്ല കാര്യമുണ്ടെങ്കിൽ ആ കാളയ്ക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ആ കാളയ്ക്ക് മരണം സംഭവിച്ചു. അത് ഒരു ബ്രാഹ്മണ പുത്രനായിട്ട് അടുത്ത ജന്മം എടുക്കുകയും ചെയ്തു. അപ്പം ഈ ബ്രാഹ്മണ പുത്രൻ എന്നിട്ട് അന്വേഷിച്ചു, അയാൾക്ക് പൂർവ്വജന്മ സ്മരണയുണ്ടായി. എന്നിട്ട് അന്വേഷിച്ചു വന്നു, ആരായിരുന്നു ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള സ്ത്രീ, അവരെന്താ ചെയ്തത് എന്നൊക്കെ അന്വേഷിച്ചു വന്നപ്പോഴേക്കും
അവരെ കണ്ടുപിടിച്ചു, എന്നിട്ട് ചോദിച്ചു. അപ്പൊ അവരെ പറഞ്ഞു, എന്റെ വീട്ടിലൊരു പാരറ്റ് ഉണ്ട്, ഞാനത് കുറച്ച് ശ്ലോകങ്ങളൊക്കെ ചൊല്ലാറുണ്ടായിരുന്നു, അതിന്റെ ഫലമാണ് നിനക്ക് നൽകിയത് എന്ന് പറഞ്ഞു. അപ്പം ആ പാരറ്റിനോട് ചോദിച്ചു, ഈ ബ്രാഹ്മണൻ എന്താണ് ചെയ്തത് നീ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനൊരു സ്കോളറായിരുന്നു, ബ്രാഹ്മണനായിരുന്നു, പക്ഷെ എനിക്കുള്ള ദോഷം എന്തായിരുന്നു എന്ന് വെച്ചാൽ എല്ലാവരെയും ഞാൻ കളിയാക്കുമായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് യമരാജാവ് എന്ത് ചെയ്തു, ഒരു മരണശേഷം എനിക്കൊരു പക്ഷിയുടെ ജന്മം തന്നു, പാരറ്റിന്റെ ജന്മം തന്നു. പ്രാരബ്ധ കർമ്മം കൊണ്ട് തന്നെ അമ്മയും അച്ഛനും മരിച്ചുപോയി. എന്നിട്ട് ഞാൻ ആ വെയിലത്ത് മണ്ണിൽ കിടന്നിരുന്ന എന്നെ കുറച്ച് ഋഷിമാരെന്നെ എടുത്ത് അവരുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി ആക്കി. എന്നിട്ട് അവിടെ ഒരു കൂട്ടിൽ വളർത്തി. ആ വളർത്തിയ സമയത്ത് അവരുടെ കുട്ടികളൊക്കെ അവിടെ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പാരായണം ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് ഞാനും പഠിച്ചു. എന്നിട്ട് ആ ശ്ലോകങ്ങളാണ് ഒരു കള്ളൻ എന്നെ മോഷ്ടിച്ചിട്ട് ഈ സ്ത്രീക്ക് വിറ്റു. അപ്പൊ അവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഈ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ആണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്, അതിന്റെ ഫലമാണ് ഞാൻ ഈ സ്ത്രീ നിനക്ക് തന്നത് എന്ന് പറഞ്ഞു. അവർക്ക് 3 പേർക്കും ആ ഭഗവത്ഗീതയുടെ ഫസ്റ്റ് ലെസന്റെ മഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലായി. അവർ തിരിച്ചു പോയിട്ട് ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ തന്നെ പഠിച്ച് അവർക്കും മോക്ഷം കിട്ടി. ഇതാണ് മഹാലക്ഷ്മിക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്ത സ്റ്റോറി. അപ്പം ഇതായിരുന്നു ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ മഹാത്മ്യം. പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ലെസൺ, ഫസ്റ്റ് ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ? ഹരേ കൃഷ്ണ. മിനി മാതാജി, സൂര്യ മാതാജി വന്നിട്ടുണ്ടോ? ഇല്ല മാതാജി. മാതാജി 13-ാം തീയതി അവൈലബിൾ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ശരി. അപ്പൊ അതേ ക്ലാസ്സിന് മുമ്പ് ഒന്ന് പറഞ്ഞാൽ മതി എപ്പോഴാ വരികയെന്ന് വെച്ചാല്. ഓക്കെ, പറയാം. അപ്പം ആരും ഒന്നും ഡൗട്ട്സ് ഒന്നും ചോദിക്കുന്നില്ല. ഫസ്റ്റ് ഡേ ആണ്. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായിട്ടുണ്ട് മാതാജി, എല്ലാം ക്ലിയർ ആണ് പറഞ്ഞതെല്ലാം. കുറച്ച് സ്പീഡ് കൂടുതലാണ്. അദ്ദേഹം യൂട്യൂബിൽ നോക്കുക. മിനി മാതാജി യൂട്യൂബിന്റെ ലിങ്ക് ഇടില്ലേ, അതില് ഇട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതൊന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കിയാൽ മതി. നമുക്ക് 1 hour ഉള്ളൂ കയ്യില്. 1 hour കൊണ്ട് നമ്മൾ ഒരു ലെസൺ തീർക്കുക എന്ന് പറയുന്നത് ഒരു ചാലഞ്ചാണ്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക എല്ലാവരും. ഓക്കെ, എല്ലാ ശ്ലോകങ്ങളൊന്നും എടുക്കുന്നില്ല നമ്മള്. അപ്പം യൂട്യൂബിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക മനസ്സിലാവാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ. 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 ഇന്നത്തെ നാളത്തെ ലെസൺസ് കുറച്ച് വലുതാണ്. അപ്പൊ കുറച്ച് നമ്മൾ ഇത്രയും ഫസ്റ്റ് ആയിട്ട് നമ്മൾ പോകും. പിന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവാൻ തുടങ്ങും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി നാളെ സെക്കൻഡ് ലെസൺ എല്ലാവരും വരിക കമ്പൽസറി ആയിട്ട്. ഇന്നത്തെ പോർഷൻസ് ഒക്കെ ഒന്ന് വായിക്കുക. അതില് മെറ്റീരിയൽസ് ഉണ്ടാവും, തന്നിട്ടുണ്ടാവും, അതൊക്കെ വായിച്ചു നോക്കുക. ഓക്കെ. മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചോദിക്കുക, പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്കപ്പോ വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ.